Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna ഹരേ കൃഷ്ണ Hare Hare, Hare Rama, Hare Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ എന്ന അധ്യായം 10 ഏതാണ്? വിഭൂതി യോഗം. വിഭൂതി യോഗമാണ് നമ്മൾ എടുക്കാൻ പോകുന്നത്. അതിനു മുന്നേ 9ാമത്തെ അധ്യായത്തിൽ നമ്മൾ എന്താ പറഞ്ഞത്? 9ാമത്തെ അധ്യായത്തില് ഒന്ന് ഓടിച്ചു പറഞ്ഞിട്ട് നമുക്ക് അടുത്തേക്ക് കടക്കാം. എന്താണ് വിശ്വാസം എന്നാൽ എന്താണ്? മനസ്സിലായി? ഭഗവാനെ കുറിച്ചുള്ള രഹസ്യം മനസ്സിലാക്കുന്നത് എന്താ ഭഗവാൻ പറഞ്ഞു അല്ലെ. അങ്ങനെ രഹസ്യം മനസ്സിലാക്കാൻ സാധിക്കുന്നത് ആർക്കാണെന്ന് ഭഗവാനെ കുറിച്ചുള്ള രഹസ്യം അത് പറഞ്ഞു. പിന്നെ ഭഗവാൻ ശക്തിയെ, യോഗാശക്തിയെ കുറിച്ച് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു ഇല്ലേ? മഹാത്മാക്കളെ സംരക്ഷിക്കുന്ന പറഞ്ഞില്ലേ? ഭഗവാന്റെ യോഗാശക്തി ഏതാണ്? പന്തരംഗ ശക്തി അവരെ സംരക്ഷിക്കുന്നു കണ്ടു. പിന്നെ വിശ്വാസം എന്നാൽ എന്താ? വിശ്വാസം എന്താണ്? ഭൗതിക ലോകത്തിലെ മൂഢന്മാരെ കുറിച്ച് പറഞ്ഞു തന്നു. ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാത്തത് അല്ലെ മൂഢന്മാരാണ് പറഞ്ഞു. 11-12 ശ്ലോകത്തില് അതല്ലേ പറഞ്ഞത്? മഹാത്മാക്കൾ എങ്ങനെയാണ് ഭഗവാനെ ആരാധിക്കുന്നതെന്ന് പറഞ്ഞു തന്നു. എങ്ങനെയുള്ളവര് ഭഗവാനെ പ്രാപിക്കൂ എന്ന് പറഞ്ഞു തന്നു. ഭഗവാന്റെ മഹാത്മാക്കൾ നമ്മള് കണ്ടു. 13-14 ശ്ലോകത്തില് മഹാത്മാക്കൾ ആരാണെന്നുള്ളത് നമുക്ക് മനസ്സിലായി. പിന്നെ എങ്ങനെയുള്ളത് 15ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞു തന്നു. പിന്നെ കുറച്ച് വിഭൂതികളെ കുറിച്ച് ഭഗവാൻ 16-19 നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു അല്ലെ? വിഭൂതി കുറച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ദേവന്മാരെ ആരാധിക്കുന്നവരുടെ ഗതി എന്തായിരിക്കും? മറ്റുള്ളവരെ ആരാധിക്കുന്നവർ അല്ലെ, ഭൂതപ്രേതാദികളെ ആരാധിക്കുന്നവരുടെ ഗതി എന്തായിരിക്കും എന്നുള്ളതും, ഭഗവാൻ ആരാധിക്കുന്നവരുടെ സ്ഥിതി എങ്ങനെയായിരിക്കും എന്നുള്ളതും ഭഗവാൻ നമുക്ക് പറഞ്ഞു തന്നു. പിന്നെ എങ്ങനെ ഭഗവാൻ ആരാധിക്കണം എന്നും ഭഗവാൻ പറഞ്ഞു തന്നു അല്ലെ? 34 ശ്ലോകങ്ങളിൽ അങ്ങനെയാണോ 9ാമത്തെ അധ്യായത്തിൽ നമുക്ക് പറഞ്ഞു തന്നത്. മനസ്സിലായോ? മനസ്സിലായി. അപ്പൊ ഇനി നമുക്ക് എങ്ങനെയാണ് ആരാധിക്കേണ്ടതെന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഭഗവാൻ ഇതിൽ എന്താ പറഞ്ഞത്? ലാസ്റ്റ് പറഞ്ഞത് മന്മനാഭവ മത്തക്തോ മത്യാജീമാ നമസ്കുരു മാമേ വൈശ്യസി യുക്തൈവ ആത്മാനം മത്പരായണ. എന്റെ ഭഗവാനെ മനസ്സിൽ ഉറപ്പിക്കണം, ഭക്തനാകണം, ഭഗവാൻ ആരാധിക്കണം, പ്രണമിക്കണം, ഭഗവാനിൽ തന്നെ മുഴുകിയിരിക്കണം എന്ന് പറഞ്ഞു അല്ലെ? അപ്പോ നമുക്ക് ഇതൊക്കെ ചെയ്യണമെങ്കിൽ നമുക്ക് എന്ത് വേണം? നമുക്ക് ഭഗവാനെ എപ്പോഴും നമുക്ക് അറിയണം, നമുക്ക് കാണണം. എങ്കിൽ മാത്രമേ നമുക്ക് ഇതൊക്കെ ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ മറന്നുപോകും. നമ്മൾ കുറച്ച് കഴിയുമ്പോൾ നമ്മൾ മറക്കും. അപ്പൊ ഭഗവാൻ അതാണ് വിഭൂതികളിൽ പറയുന്നത്. ഈ ഭൗതിക പ്രപഞ്ചത്തില് നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് ഗ്രഹിക്കാൻ സാധിക്കുന്ന വിധത്തില് ഭഗവാനെ നമുക്ക് എങ്ങനെ കാണാം എന്നുള്ളതാണ് എന്ത് വിഭൂതി എന്നത് കൊണ്ട് അർത്ഥാക്കുന്നത്. അപ്പൊ ഭഗവാൻ എപ്പോഴും ഓർക്കണമെങ്കിൽ നമുക്ക് എന്താണ്, നമുക്ക് കാണാവുന്ന രീതിയിൽ, നമുക്ക് മനസ്സിലാകാവുന്ന രീതിയിൽ ഭഗവാൻ എങ്ങനെയാണ് ഈ ഭൗതിക പ്രപഞ്ചത്തില് നിലനിൽക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കി തരണം എന്തില്? ഈ വിഭൂതി യോഗത്തിലൂടെ. അപ്പൊ വിഭൂതി എന്ന് പറഞ്ഞാൽ എന്താണ്? വിഭൂതി എന്ന് വെച്ചാൽ എന്താണ്? അപ്പൊ വിഭൂതി എന്ന് വെച്ചിട്ടുണ്ടെങ്കില് നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് ഗ്രഹിക്കാൻ സാധിക്കുന്ന വിധത്തില്. ഇപ്പൊ ഭഗവാനെ നമ്മൾ എപ്പോഴും ഓർക്കണം പറഞ്ഞിട്ട് ഭഗവാൻ നമ്മളെ മുന്നിൽ വന്നു നമുക്ക് കാണാൻ പറ്റുമോ ഭഗവാനെ? ഇല്ല, നമുക്ക് അറിയില്ല അല്ലെ? ഭഗവാനാണെന്ന് പോലും നമുക്ക് മനസ്സിലാകില്ല. കാരണം ഭഗവാനെ നമുക്ക് മനസ്സിലാക്കാൻ നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് സാധിക്കില്ല കാണാൻ. അപ്പൊ നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഗ്രഹിക്കാൻ സാധിക്കാവുന്ന വിധത്തില് ഭഗവാൻ എങ്ങനെ കാണാം എന്നുള്ളത് ഇപ്പൊ നമ്മൾ 7ാമത്തെ അധ്യായത്തിൽ കണ്ടു. എന്താണ്? സൂര്യന്റെ പ്രകാശം ഭഗവാനാണെന്ന് പറഞ്ഞു അല്ലെ? സൂര്യന്റെ, ചന്ദ്രന്റെ
അല്ലേ? അതൊക്കെ പറഞ്ഞില്ലേ? അപ്പൊ നമ്മുടെ സൂര്യപ്രകാശം കാണുമ്പോ നമുക്ക് ആരോ ഓർമ്മ വരും? ഭഗവാൻ ഓർമ്മ വരും അല്ലേ? പിന്നെ ജലത്തിന്റെ രസം ഭഗവാനാണ്, 7ാമത്തെ അധ്യായത്തിൽ പറഞ്ഞു തന്നു. അപ്പൊ നമ്മള് വെള്ളം കുടിക്കുമ്പോ നമുക്ക് ആ ടേസ്റ്റ് വരുമ്പോ നമുക്ക് എന്ത് മനസ്സിൽ തോന്നും? ആ ഭഗവാൻ നമുക്ക് മനസ്സിലാവും അല്ലെ? അതാണ് വിഭൂതി എന്നതുകൊണ്ട് അർത്ഥാക്കുന്നത്. നമുക്ക് മനസ്സിലാക്കാവുന്ന വിധത്തില് ഭഗവാനെ നമുക്ക് എങ്ങനെ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നിറഞ്ഞു നിൽക്കുന്നു. അപ്പൊ അതിന്റെ കുറെ കൂടി കാര്യങ്ങളാണ് ഇപ്പൊ 10ാമത്തെ അധ്യായത്തിൽ, 7ാമത്തെ അധ്യായത്തിൽ കുറച്ച് പറഞ്ഞു, 9ാമത്തിൽ കുറച്ച് പറഞ്ഞു. ഇനി 10ല് ഭഗവാൻ കുറെ കൂടി പറഞ്ഞു തരാണ്. കുറെ ഉണ്ട്, പക്ഷെ എന്നാലും കുറച്ച് നമുക്ക് പറഞ്ഞു തരണം. അപ്പൊ വിഭൂതി എന്ന് വെച്ചാൽ നമുക്ക് മനസ്സിലായോ എന്താണെന്ന് എല്ലാവർക്കും? ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഗ്രഹിക്കാൻ കഴിയുന്ന വിധത്തിൽ നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് കാണാൻ സാധിക്കുന്ന രീതിയിൽ സാധിക്കുന്ന ഭഗവാന്റെ രൂപം എങ്ങനെയാണ് നിറഞ്ഞു നിൽക്കുന്നത്, അതാണ് വിഭൂതി. വിഭൂതി അതായത് ഭൗതിക പ്രപഞ്ചത്തില് നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് കാണാൻ ഗ്രഹിക്കാവുന്ന വിധത്തില് ഭഗവാൻ എങ്ങനെ നിറഞ്ഞു നിൽക്കുന്നു എന്നുള്ളതാണ് ഈ വിഭൂതി എന്നതുകൊണ്ട് അർത്ഥാക്കുന്നത്. അപ്പൊ അത് ഭഗവാന്റെ ഭഗവാന്റെ പ്രാതിനിധ്യം എന്തിലൊക്കെയാണെന്നുള്ളത് അതാണ് നമ്മൾ ഈ വിഭൂതി എന്നതുകൊണ്ട് അർത്ഥാക്കുന്നത്. അത് മനസ്സിലായല്ലോ? അപ്പൊ ഇനി നമുക്ക് വിഭൂതികളെ കുറിച്ച് നോക്കാം. ഭഗവാന്റെ വിഭൂതികള് അതാണ് ഈ വിഭൂതി യോഗത്തില് പറയുന്നത്. സർട്ടിഫിക്കറ്റ് വന്നിട്ടുണ്ട്, മേടിച്ചോ? എല്ലാവരും കിട്ടിയോ? കിട്ടി. കിട്ടാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ വിനീത മാതാജിക്കോ ഈശ്വരി മാതാജിക്കോ കിട്ടാത്തവര് മെസ്സേജ് ഇടണം. മാതാജിക്ക് ഗ്രൂപ്പിൽ നമ്പർ ഇട്ടിട്ടുണ്ട്. ആ നമ്പറിലേക്ക് കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ പേര് പറഞ്ഞ് കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ മാതാജി സർട്ടിഫിക്കറ്റ് അയച്ചു തരും. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീരാധ മാതാജി സർട്ടിഫിക്കറ്റിനകത്ത് ഈ പേര് തിരുത്താൻ നമ്മളെ കൊണ്ടൊന്നും പറ്റത്തില്ല. അങ്ങനെ ഇപ്പൊ കൂടുതലും ചോദിക്കുന്നത്. ആദ്യമേ അത് പറഞ്ഞതാണ് എങ്ങനെയാണ് സർട്ടിഫിക്കറ്റിനകത്ത് ഈ പേര് വരേണ്ടത്, അതുപോലെ ടൈപ്പ് ചെയ്തിടണേന്ന്. ഇപ്പൊ സർട്ടിഫിക്കറ്റിലെ പേരിന് വ്യത്യാസമുണ്ട്, അത് ഇനിഷ്യലി ചേർത്ത് തരാമെന്നൊക്കെ ചോദിച്ചാൽ ഞാൻ എന്തോ മറുപടി പറയാനാ? മാതാജി അതിനോട് ഒരു മറുപടി പറഞ്ഞിട്ട് ക്ലാസ് തുടങ്ങിയിട്ട്. അത് പറയാ, സർട്ടിഫിക്കറ്റിൽ കൊടുക്കുന്ന പേര് വേണമെന്ന് ആദ്യമേ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സർട്ടിഫിക്കറ്റില് നമുക്ക് വരേണ്ട പേരാണ് നമ്മൾ തരേണ്ടതെന്ന് ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് നമുക്കതൊന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് അത് ആദ്യമേ പറഞ്ഞിട്ടുണ്ടായി, നിങ്ങൾ കൊടുക്കുന്ന പേര് സർട്ടിഫിക്കറ്റിൽ വരേണ്ട പേരായിരിക്കണം എന്ന്. ഇനി നമുക്ക് ലെവൽ 2ന്റെ സർട്ടിഫിക്കറ്റിൽ പേര് മാറ്റിയെടുക്കാം. ലെവൽ 1ന്റെ ഇപ്പൊ ഇങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ വീണ്ടും ലെവൽ 1ന്റെ ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ട് വീണ്ടും സർട്ടിഫിക്കറ്റ് മേടിക്കുക. 2 ഇരിക്കുന്നു മാത്രമേ ഉള്ളൂ. അങ്ങനെ ചെയ്യാം. അടുത്ത ബാച്ചിൽ കയറിയിട്ട് അങ്ങനെ ചെയ്യാം. അതല്ലെങ്കിൽ ലെവൽ 2ന്റെ സർട്ടിഫിക്കറ്റില് ലെവൽ 1ന്റെ ഈ കിട്ടിയ സർട്ടിഫിക്കറ്റ് നമുക്ക് മാറ്റാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് എല്ലാവരും എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ പേര് കൊടുക്കുമ്പോ നമുക്ക് എങ്ങനെയാണോ പേര് വേണ്ടത് സ്പെല്ലിംഗ് അടക്കം നോക്കിയിട്ടായിരിക്കണം ചെയ്യേണ്ടത് സർട്ടിഫിക്കറ്റിൽ വരേണ്ടത് കേട്ടോ. അത് എപ്പോഴും ശ്രദ്ധിക്കണം. ലെവൽ 2ന് സർട്ടിഫിക്കറ്റ് കിട്ടില്ലേ? ലെവൽ 2ന് കിട്ടും. ഞാൻ ലെവൽ 1 എഴുതിയിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് പിന്നെ ലെവൽ 2ന് ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്നു. ലെവൽ 1ന്റെ പിന്നെ വേറെ ബാച്ചിൽ എഴുതിയാൽ മതി മാതാജി എക്സാം. അടുത്ത ബാച്ചിൽ എഴുതിയാൽ മതി കേട്ടോ. ഹരേ കൃഷ്ണ. അപ്പൊ അങ്ങനെ ചെയ്യാം. ലെവൽ 2ന്റെ ചെയ്തോളൂ. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് 10ാമത്തെ അധ്യായം വിഭൂതി യോഗം. ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്. അപ്പൊ ശ്രീല പ്രഭുപാദരുടെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭാവന എന്താണ്? അദ്ദേഹത്തിന്റെ പുസ്തകങ്ങളാണ് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട സംഭാവന. ശ്രീല പ്രഭുപാദരുടെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭാവന അദ്ദേഹത്തിന്റെ പുസ്തകങ്ങളാണ്. നമുക്ക് അതിലൂടെയാണ് നമുക്ക് ഇത്രയും ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ടൊക്കെ നമുക്ക് സാധിക്കുന്നത്. അപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ട സംഭാവന പ്രഭുപാദരുടെ പുസ്തകങ്ങളാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച ഭൂയ ഏവ മഹാബാഹോ ശൃണു മേ പരമം വചഃ യത്തേഹം പ്രിയമാണായ വക്ഷ്യാമി ഹിതകാമ്യയ. പരമദിവ്യോത്തമ പുരുഷൻ അരുളി ചെയ്തു. എന്താ പറഞ്ഞ? കൈക്കരുത്തുള്ള അർജുന, നീ എന്റെ സുഹൃത്തായതുകൊണ്ട് നിന്റെ നന്മയ്ക്കായി ഇനിയും ഞാൻ ജ്ഞാനം ഉപദേശിക്കാം, കേൾക്കൂ. ഇത് നേരത്തെ ഉപദേശിച്ചതിനേക്കാളും ഉത്തമമായിട്ടുള്ളതാണ് എന്ന് പറയാം. അപ്പൊ ഭഗവാൻ പറയാണ് അർജുനനോട്, നീ എന്റെ സുഹൃത്തായതുകൊണ്ട് നിന്റെ നന്മയ്ക്കായിട്ട് ഇനിയും ഞാൻ നിനക്ക് എന്ത് പറഞ്ഞു തരാം? ജ്ഞാനം ഉപദേശിച്ചു തരാം. അത് നേരത്തെ ഉപദേശിച്ചതിനേക്കാളും ഉത്തമമായിട്ടുള്ള ജ്ഞാനമാണ് നിനക്ക് ഞാനിപ്പോ ഉപദേശിച്ചു തരുന്നത്. അപ്പൊ ഭഗവാൻ എന്ന വാക്കിന് പരാശര മഹർഷി കൊടുത്തിരിക്കുന്ന നിർവചനം നമുക്കറിയാം. എന്തൊക്കെയാണ്? 6 കാര്യങ്ങൾ. ബലം, കീർത്തി, ധനം. നമ്മൾ പറഞ്ഞ എന്താണ് നമ്മൾ പറയാ? സമ്പത്ത്, ശക്തി, ധനം, ജ്ഞാനം, സൗന്ദര്യം, ത്യാഗം. ഇത്
ഇതാണ് 6 കാര്യങ്ങൾ അല്ലെ. നമ്മ 6 ഗുണങ്ങൾ ഉൾക്കൊണ്ടത് ആരാണ്? അവരെ നമുക്ക് എന്ത് പറയാം? ഭഗവാൻ എന്ന് പറയാനായിട്ട് സാധിക്കും. തന്റെ വിഭൂതികളെയും പ്രവർത്തനങ്ങളെയും കുറിച്ച് അതിഗൂഢങ്ങളായുള്ള വിവരങ്ങളാണ് ഇനി കൃഷ്ണൻ അർജുനന് ഉപദേശിക്കാനായിട്ട് പോകുന്നത്. ഒരാൾ ഭഗവാന്റെ സത്കഥകൾ എത്രയേറെ കേൾക്കുന്നുവോ അത്രമാത്രം ഭക്തിയുടെ സേവനത്തില് ഉറച്ചു നിൽക്കും. അപ്പൊ എത്രത്തോളം ഭഗവാനെ കുറിച്ച് കേൾക്കുന്നോ അത്രത്തോളം നമ്മൾക്ക് എന്ത് സംഭവിക്കാണ്? ഭഗവാനിൽ ഉറച്ചു നിൽക്കാനായിട്ട്, ഭക്തിയുടെ സേവനത്തിൽ ഉറച്ചു നിൽക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഭക്തന്മാരോടൊപ്പം ഇരുന്ന് വേണം ഭഗവത് ചരിത്രങ്ങൾ കേൾക്കാൻ. അങ്ങനെ ചെയ്യുമ്പോൾ ഭക്തി സാധനയ്ക്ക് മാറ്റുകൂടും. അപ്പൊ എത്രത്തോളം ഭഗവാന്റെ കഥകൾ കേൾക്കുന്നു അത്രത്തോളം നമ്മൾ ഭക്തിയുടെ സേവനത്തിൽ ഉറച്ചു നിൽക്കും. പക്ഷെ അത് കേൾക്കേണ്ടത് ആരുടെ ഒപ്പം ഇരുന്നിട്ടായിരിക്കണം? ഭക്തന്മാരോടൊപ്പം ഇരുന്നിട്ടായിരിക്കണം ഇതൊക്കെ നമ്മൾ കേൾക്കേണ്ടത്. നമേ വിദൂസുരഗണ പ്രഭവം ന മഹർഷയഃ അഹമാതിർഹി ദേവാന മഹർഷീണാം ച സർവശഃ. എന്റെ ഉൽപ്പത്തി, വിഭൂതി എന്നിവയെ പറ്റി ദേവന്മാർക്കോ ഋഷികൾക്കോ അറിഞ്ഞുകൂടാ. ഏത് വിധത്തിലും അവരുടെ എല്ലാം ഉത്ഭവസ്ഥാനം ഞാനാണ്. അപ്പൊ ഭഗവാൻ പറയാണ്, ഭഗവാന്റെ ഉൽപ്പത്തിയെ കുറിച്ചോ വിഭൂതികളെ കുറിച്ചോ ദേവന്മാർക്കോ ഋഷിമാർക്കോ പോലും അറിയില്ല. എല്ലാ വിധത്തിലും അവരുടെ എല്ലാം ഉത്ഭവസ്ഥാനം എവിടെ നിന്നാണ്? ഭഗവാനിൽ നിന്നാണ്. ഭഗവാനിൽ നിന്നാണ് എല്ലാവരും വരുന്നത് അല്ലെ. അപ്പൊ നമ്മള് ബ്രഹ്മസംഹിതയിൽ പറയുന്നില്ലേ, സർവകാരണ കാരണം എന്നാ പറയുന്നത്. ഈശ്വര പരമകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാതിർ ഗോവിന്ദ സർവകാരണ കാരണം. എല്ലാത്തിനും കാരണഭൂതനായിട്ടുള്ളത് ആരാണ്? ഭഗവാനാണ്. ഭഗവാൻ കൃഷ്ണനാണ്. ഭഗവാനിൽ നിന്നാണ് എല്ലാവരുടെയും ഉത്ഭവം. ഭഗവാനിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ അവർക്കാർക്കും ആരെ കുറിച്ച് അറിയില്ല? ഭഗവാന്റെ ഉൽപ്പത്തിയെ കുറിച്ചോ വിഭൂതികളെ കുറിച്ചോ ഒന്നും അവർക്കാർക്കും അറിയാനായിട്ട് സാധിക്കില്ല. ശ്രീകൃഷ്ണ ഭഗവാനാണ് പരമപുരുഷൻ. അദ്ദേഹത്തെക്കാൾ ശ്രേഷ്ഠനായിട്ട് ആരുമില്ല. കാരണങ്ങൾക്കും കാരണഭൂതനാണ് കൃഷ്ണൻ. അവ്യക്തിഗത ഭാവം അവർ മാനസികങ്ങളായ ഊഹാപോഹങ്ങളിലൂടെ എന്തെങ്കിലും സങ്കല്പിക്കും. ഇവിടെ ഭഗവാൻ സൂചിപ്പിക്കുന്നു, ശ്രീ ഭഗവാനായ ഞാൻ ഇവിടെയുണ്ട്, ഞാനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന് ഭഗവാൻ ഇവിടെ പറയാണ്. ഞാനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന് ഭഗവാൻ ഇവിടെ പറയാണ്. ഭഗവത്ഗീതയിലും ഭാഗവതത്തിലുമുള്ള ഭാഗവത് സൂക്തങ്ങൾ പഠിച്ചാൽ മാത്രം മതി ആ സച്ചിദാനന്ദ മൂർത്തിയായ കൃഷ്ണനെ കുറിച്ച് അറിയാൻ. സർവസ്വവും ഭഗവാന് സമർപ്പിച്ച ഭക്തന്മാർക്ക് മാത്രമേ അവിടുത്തെ കരുണയാൽ കൃഷ്ണന്റെ യാഥാർത്ഥ്യം അറിയാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ ഭഗവാനെ കുറിച്ച് അറിയണമെങ്കിൽ നമുക്ക് എന്ത് മതി? ഭഗവത്ഗീതയും ഭാഗവതവും മാത്രം മതി. കാരണം ഇതില് ഭഗവാനെ കുറിച്ച് പറയുന്നുണ്ട് അല്ലെ. ആ സച്ചിദാനന്ദ മൂർത്തിയായ ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് ഈ 2 പുസ്തകം ഇത് പഠിച്ചാൽ മതി. ഇതില് ഭാഗവത സൂക്തങ്ങളുണ്ട്. അതൊക്കെ മനസ്സിലാക്കിയാൽ തന്നെ നമുക്ക് ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കും. പിന്നെ ഭഗവാന് സർവസ്വം സമർപ്പിക്കുക. അങ്ങനെ ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കും. ഭഗവാൻ പറയുന്നുണ്ട്, സ്വയം പറയുന്നുണ്ട് എന്ത്? ഞാനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. യോ മാമാജപനാദീം ച വേത്തി ലോകമഹേശ്വരം അസമ്മൂഢ സമർത്ഥ്യേഷു സർവപാപൈ പ്രമുച്യത്തെ. ജനനമില്ലാത്തവനും തുടക്കമില്ലാത്തവനും സർവലോകേശ്വരനുമാണ് ഞാനെന്നറിയുന്നവൻ മാത്രം വ്യാമോഹം തീർന്ന് പാപമുക്തനായി തീരുന്നു. അപ്പൊ ഭഗവാനെ കുറിച്ച് എങ്ങനെ മനസ്സിലാക്കുന്നവനാണ് പാപമുക്തനാകുന്നത്? ജനനമില്ലാത്തവനാണ് ഞാൻ, തുടക്കമില്ലാത്തവനും സർവലോകേശ്വരനുമാണ് ഞാനെന്നറിയുന്നവൻ വ്യാമോഹം തീർന്ന് പാപമുക്തനാകും. അപ്പൊ ഒരു വ്യക്തിക്ക് പാപമുക്തനാകണമെങ്കിൽ എന്ത് വേണം? ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കണം. ഭഗവാന് ജനന മരണങ്ങളില്ല, തുടക്കവും അവസാനവും ഇല്ല, സർവലോകത്തിന്റെ ഈശ്വരനാണ് ഭഗവാൻ എന്ന് മനസ്സിലാക്കുന്നവന് പാപമുക്തനാകാനായിട്ട് സാധിക്കും. ഭഗവാന് ശരിയായ രീതിയിൽ മനസ്സിലാക്കണം. പരമപുരുഷനും ജനനമില്ലാത്തവനും സർവേശ്വരനും എന്ന കൃഷ്ണന്റെ ഈ പരമോന്നത ഭാവത്തെ പൂർണ്ണമായി അറിഞ്ഞവനെ എല്ലാ പാപപ്രതികരണങ്ങളിൽ നിന്നും മോചനം ലഭിക്കുകയുള്ളൂ. ബ്രഹ്മാവ്, ശിവൻ, മറ്റു ദേവന്മാർ എന്നിവരുടെയും സ്രഷ്ടാവാകിയാൽ അവിടുന്ന് എല്ലാ ഗ്രഹങ്ങളുടെയും പരമാധികാരിയാണ്. അപ്പോ ഭഗവാനാണ് ബ്രഹ്മാവിന്റെ, ശിവന്റെ, മറ്റുള്ള എല്ലാ ദേവീ ദേവന്മാരുടെ സ്രഷ്ടാവ് ആരാണ്? ഭഗവാനാണ്. അതുകൊണ്ട് തന്നെ എല്ലാ ഗ്രഹങ്ങളുടെയും പരമാധികാരി ഭഗവാനാണ്. ദേവകി വസുദേവന്മാർക്ക് പ്രത്യക്ഷനായപ്പോൾ കൃഷ്ണൻ ഒരു സാധാരണ ശിശുവായല്ല ജനിച്ചത്, തന്റെ ആദിമ രൂപത്തിലായിരുന്നു ഭഗവാൻ അവർക്ക് പ്രത്യക്ഷീഭവിച്ചത്. അപ്പൊ ഭഗവാൻ ദേവകി വസുദേവരുടെ മകനായിട്ട് അവതരിച്ചപ്പോ ഭഗവാൻ ഏത് രൂപത്തിലാണ് അവതരിച്ചത്? നാരായണ രൂപത്തില്, ശംഖ് ചക്ര ഗദാ പത്മത്തോട് കൂടിയ രൂപത്തിലാണ് അവതരിച്ചത്. അതിനുശേഷം മാതാവ് പറയാണ് അല്ലെ, ഒരു മനുഷ്യ രൂപത്തിൽ കണ്ടാൽ മതി എന്ന് പറയുമ്പോഴാണ് ഭഗവാൻ ഏത് രൂപം സ്വീകരിക്കുന്നത്? കൃഷ്ണന്റെ, അതായത് ഒരു സാധാരണ ശിശുവിന്റെ രൂപത്തിലേക്ക് സാധാരണ ശിശുവായിട്ട് വരുന്നത്.
ഭഗവതാജ്ഞയ്ക്ക് വഴങ്ങി പ്രവർത്തിക്കുന്നതാണ് വാസ്തവത്തിൽ യോഗി. സന്യാസിയും അദ്ദേഹം തന്നെ, അല്ലാതെ കപട യോഗിയോ സന്യാസിയെ ഉടുപ്പ് ധരിച്ചവനോ ആരല്ല ഒരു യോഗി എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. ബുദ്ധിർജ്ഞാനമസമ്മോഹ ക്ഷമാ സത്യം ദമാശമഃ സുഖം ദുഃഖം ഭവോ ഭാവോ ഭയം ചാപായമേവ ച അഹിംസ സമതാ തുഷ്ടി തപോ ദാനം യശോ യശഃ ഭവന്തി ഭാവഭൂതാനാം മത്ത ഏവ പൃഥക്തിത. ബുദ്ധി, ജ്ഞാനം, സംശയമില്ലായ്മ, വ്യാമോഹമില്ലായ്മ, ക്ഷമ, സത്യം, ഇന്ദ്രിയ സംയമനം, മനസംയമനം, സുഖദുഃഖങ്ങൾ, ജനന മരണങ്ങൾ, ഭയം, ഭയരാഹിത്യം, അഹിംസ, സമതുലിതാവസ്ഥ, തൃപ്തി, തപസ്, ദാനം, കീർത്തി, അപകീർത്തി എന്നിങ്ങനെ ജീവാത്മാക്കളുടെ വിവിധ ഗുണങ്ങളെല്ലാം ഞാൻ തന്നെയാണ് സൃഷ്ടിച്ചത്. അപ്പൊ ഭഗവാൻ ഇവിടെ എന്താ പറയുന്നത്? ബുദ്ധി, നമ്മളെ ജീവാത്മാക്കളുടെ കുറെ ഗുണങ്ങൾ പറയാണ് അല്ലെ. ഗുണങ്ങൾ എന്തൊക്കെയാണ് പറയണത്? ബുദ്ധി, ജ്ഞാനം, സംശയമില്ലായ്മ, വ്യാമോഹമില്ലായ്മ, ക്ഷമ, സത്യം, ഇന്ദ്രിയ നിയന്ത്രണം, സംയമനം, മനസ്സിന്റെ നിയന്ത്രണം, സുഖദുഃഖങ്ങള്, ജനന മരണങ്ങള്, ഭയം, ഭയരാഹിത്യം, അഹിംസ, സമതുലിതാവസ്ഥ, തൃപ്തി, തപസ്, ദാനം, കീർത്തി, പിന്നെ അപകീർത്തി എന്നിങ്ങനെ ജീവാത്മാക്കളുടെ എല്ലാ ഗുണങ്ങളും സൃഷ്ടിച്ചത് ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണെന്ന് പറഞ്ഞു. അപ്പൊ എല്ലാതും ആരാണ് സൃഷ്ടിച്ചത്? ഭഗവാൻ തന്നെയാണ് സൃഷ്ടിച്ചത്. ജ്ഞാനം എന്നാൽ ആത്മാവും ജഡവും തമ്മിലുള്ള വ്യത്യാസം ഗ്രഹിക്കലാണ്. ആധുനിക വിദ്യാഭ്യാസത്തിൽ ആത്മാവിനെ കുറിച്ചുള്ള ജ്ഞാനം എന്നൊന്നില്ല. അപ്പൊ ജ്ഞാനം എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥാക്കുന്നത്? നമ്മളിപ്പോ പഠിക്കുന്ന ഡിഗ്രിയും കാര്യങ്ങളൊന്നല്ല. ജ്ഞാനം എന്ന് പറഞ്ഞാല് ആത്മാവിനെയും ആത്മാവും ശരീരവും തമ്മിലുള്ള വ്യത്യാസം ഗ്രഹിക്കലാണ്. ഇപ്പൊ നമ്മൾ ഭഗവത്ഗീത പഠിക്കുന്നതിന് മുന്നേ നമ്മൾ ആരാണെന്ന് ചോദിച്ചാൽ നമ്മളെ പേര് നമ്മൾ പറയും. പക്ഷെ ഇപ്പൊ നമുക്കറിയാം എന്താണ് നമ്മൾ ആത്മാവാണെന്ന് അല്ലെ. പക്ഷെ അതിനു മുന്നേ നമുക്ക് അങ്ങനെ ഒരു ചിന്തയെ നമുക്കില്ല. നമ്മൾ ആ ശരീരത്തെ കുറിച്ച് മാത്രമാണ് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ എപ്പോഴാണ് നമ്മൾ ഭഗവത്ഗീത പഠിച്ചു തുടങ്ങിയത്? അപ്പോഴാണ് നമുക്ക് ഈ ശരീരമല്ല, നമ്മൾ ആത്മാവാണെന്നുള്ളൊരു ബോധ്യം നമുക്ക് വരുന്നത്. ഒരാൾ കള്ളനാണെങ്കിൽ അയാൾ കള്ളനാണെന്ന് ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുന്നത് സത്യമാണ്. സത്യം ചിലപ്പോൾ അപ്രിയമായേക്കാം, എങ്കിലും അത് പറയാതിരിക്കരുത്. ആവശ്യമില്ലാതെ സ്വന്തം സുഖാനുഭോഗങ്ങൾക്ക് വേണ്ടി ഇന്ദ്രിയങ്ങൾ ഉപയോഗിക്കാതിരിക്കലാണ് എന്ത്? ഇന്ദ്രിയ സംയമനം. അപ്പൊ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക, ആവശ്യമില്ലാത്ത നമ്മുടെ സ്വന്തം സുഖ സൗകര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇന്ദ്രിയങ്ങൾ ഉപയോഗിക്കാതിരിക്കുക. അതിനെയാണ് നമ്മൾ പറയുന്നത് ഇന്ദ്രിയ സംയമനം എന്ന് പറയുന്നത്. കൃഷ്ണാവബോധമാർന്ന ഒരു വ്യക്തിക്ക് ഭയമില്ല. സ്വപ്രവർത്തികൾ കൊണ്ട് അയാൾ ഭഗവത് ധാമത്തിലേക്ക് നിശ്ചയമായും തിരിച്ചു പോകും. അപ്പൊ കൃഷ്ണാവബോധത്തിൽ വന്ന ഒരു വ്യക്തിക്ക് എങ്ങനെയായിരിക്കും? ഭയം ഉണ്ടാവില്ല. പിന്നെ കാരണം എന്താണ്? കൂടെ ആരാ ഉള്ളത്? ഭഗവാനാണ് കൂടെ ഉള്ളത്. ഭഗവാനിൽ വിശ്വാസമുണ്ട്. അപ്പൊ നമുക്ക് വേറെ ഒന്നിനെ കുറിച്ചും ഭയം ഉണ്ടാവില്ല. തന്റെ സമ്പത്തിൽ നിന്ന് പകുതി ഭാഗം നല്ല കാര്യങ്ങൾക്ക് വിനിയോഗിക്കണം. ഇതാണ് എന്ത്? ദാനം എന്ന് പറയുന്നത്. ദാനം നമുക്ക് എങ്ങനെയായിരിക്കണം? നമ്മൾ ഫലം ആഗ്രഹിച്ചുകൊണ്ടാവരുത് ചെയ്യുന്നത്. കൃഷ്ണനിലല്ലാത്തതൊന്നും ഈ ഭൗതിക ലോകത്തിൽ ആവിർഭവിക്കുന്നില്ല. ഇതാണ് ജ്ഞാനം എന്ന് പറയുന്നത്. കൃഷ്ണനിൽ ഇല്ലാത്തതൊന്നും ഈ ഭൗതിക ലോകത്തില് ഉണ്ടാകുന്നില്ല. ഇതാണ് എന്ത്? ജ്ഞാനം. കാരണം ഈ ഭൗതിക ലോകത്തിലുള്ള എല്ലാതും, സർവ്വചരാചരങ്ങളും, ചലിക്കുന്നതും ചലിക്കാത്തതുമായ എല്ലാത്തിന്റെ ഉറവിടം എവിടെ നിന്നാണ്? ഭഗവാനിൽ നിന്നാണ്. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട അറിവ്, ജ്ഞാനം എന്ന് പറയുന്നത്. മഹർഷയാ സപ്ത പൂർവേ ചത്വാരാ മനവസ്തഥ മത്ഭാവ മാനസാ ചാത യേഷാം ലോക ഇമാ പ്രജഃ. ശ്രേഷ്ഠരായ സപ്തർഷികളും അവർക്ക് മുമ്പ് 4 മഹർഷിമാരും മാനവ സമുദായത്തിന്റെ പൂർവികരായ മനുക്കളും എന്നിൽ നിന്നുദ്ഭവിച്ച എന്റെ മാനസപുത്രന്മാരാണ്. വിവിധ ഗ്രഹങ്ങളിലുള്ള ജീവജാലങ്ങളെയെല്ലാം അവരുടെ പിന്തുടർച്ചക്കാരാണ്. അപ്പോ നമ്മളെ പിന്തുടർച്ചക്കാരെ കുറിച്ച്, നമ്മളെ പൂർവികരെ കുറിച്ച് പറയാണ് അല്ലെ. സപ്തർഷികള്, ശ്രേഷ്ഠരായ സപ്തർഷികള്, അപ്പൊ 7 പേര്. പിന്നെ അവർക്ക് മുമ്പ് 4 മഹർഷിമാര്, അതായത് 4 കുമാരന്മാര്. പിന്നെ മാനവ സമുദായത്തിന്റെ പൂർവികരായിട്ടുള്ള മനുക്കള്. എത്ര മനുക്കളുണ്ട്? 14 മനുക്കള്. 7 സപ്തർഷികള്, 14 7 21 4 25. ഈ 25 പേര് എന്താ പറയണത്? ഈ 25 പേരും വിവിധ ഗ്രഹങ്ങളിലോ ജീവജാലങ്ങളുടെ എല്ലാം പിന്തുടർച്ചക്കാരായിട്ടാണ് പിന്നെ നമ്മളൊക്കെ വരുന്നത് എന്ന് പറയാണ്. പിന്തുടർച്ചക്കാരാണ് അവര്, ഈ 25 പേര്.
സപ്തർഷികളും അവർക്ക് മുമ്പ് വന്ന 4 കുമാരന്മാര്, അതായത് സനക, സനാതന, സനന്ദ, സനത് കുമാരൻ, ഈ 4 മഹർഷിമാര്, പിന്നെ മനുക്കള് 14 മനുക്കളും ഉത്ഭവിച്ചു. ഈ 25 മഹർഷിമാരാണ് ഈ ബ്രഹ്മാണ്ടത്തിലെ സർവ്വ ജീവജാലങ്ങളുടെയും പൂർവ്വപിതാക്കൾ. അപ്പൊ ഈ ബ്രഹ്മാണ്ടത്തിലുള്ള എല്ലാ ജീവജാലങ്ങളുടെയും പൂർവ്വപിതാക്കൾ എന്ന് പറയുന്നത് ആരാണ്? ഈ 25 പേര്. ആരൊക്കെയാണ്? സപ്തർഷികള്, 7 ഋഷിമാര്, പിന്നെ 4 കുമാരന്മാര്. 4 കുമാരന്മാരെന്ന് പറയുന്നത് സനക, സനാതന, സനന്ദ, സനൽ കുമാരന്മാര്. അതാണ് 4 കുമാരന്മാര്. സനകൻ, സനന്ദൻ, സനാതനൻ, സനൽകുമാരൻ. പിന്നെ 14 മനുക്കള്. ഈ 14 മനുക്കളും ഈ 25 പേരാണ് ഈ ബ്രഹ്മാണ്ടത്തിലുള്ള എല്ലാ ജീവജാലങ്ങളുടെയും പൂർവ്വപിതാക്കൾ എന്ന് പറയുന്നത്. ഈ 25 പേരിൽ നിന്നാണ് പിന്നത്തെ ജനറേഷനുകൾ മുഴുവൻ ഇങ്ങനെ വന്നിരിക്കുന്നത്. അപ്പൊ 7 സപ്തർഷികൾ ആരൊക്കെയാണ്? നമുക്ക് ക്ലാസ് കഴിഞ്ഞിട്ട് പേര് പറഞ്ഞുതരാം. പിന്നെ അതുപോലെ തന്നെ 14 മനുക്കള്, അവരുടെ പേരും പറയാം. പിന്നെ അത് കഴിഞ്ഞിട്ട് 4 കുമാരന്മാരെ പേര് ഇവിടെ ഉണ്ട്. സനക, സനാതന, സനന്ദ, സനൽ കുമാരന്മാര്, 4 കുമാരന്മാര്. അപ്പൊ ഇങ്ങനെയാണ് 25 മഹർഷിമാര് വരുന്നത്. ഏതാം വിഭൂതി യോഗം ച മമ യോ വേത്തി തത്വതഃ സോ വികൽപേന യോഗേന യുജ്യതേനാത്ര സംശയഃ. എന്റെ വിഭൂതികളും യോഗാശക്തിയും എന്തെന്ന് ശരിയായി ബോധ്യപ്പെട്ടവർ കലർപ്പില്ലാത്ത ഭക്തിയുടെ സേവനത്തിൽ മുഴുകുന്നു. ഇതിന് യാതൊരു സംശയവുമില്ല. അപ്പൊ ഭഗവാന്റെ വിഭൂതികളെ കുറിച്ചും യോഗാശക്തികളെ കുറിച്ചും ഒക്കെ ശരിയായി ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും? കലർപ്പില്ലാതെ, മായമില്ലാത്ത ഭക്തിയുടെ സേവനത്തിൽ മുഴുകിക്കൊണ്ടിരിക്കും എന്നുള്ളതിന് യാതൊരു സംശയവും ഇല്ല. കാരണം ഭഗവാനെ കുറിച്ച് ശരിയായ രീതിയിൽ മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ അവരെന്താ ചെയ്യാ? ഭഗവാന്റെ സേവനത്തിൽ മുഴുകിക്കൊണ്ടിരിക്കും. കാരണം എപ്പോഴാ മനസ്സിലാക്കുക? നമ്മള് ആ 3 ഗുണങ്ങൾക്ക് അതീതനാകുമ്പോ, നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചത്തിലെ ആ 3 ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾക്ക് അതീതനാകുമ്പോഴാണ് നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പൊ നമുക്ക് മനസ്സിലാവണ് നമ്മുടെ പരമമായ ലക്ഷ്യം എന്താണ്? ഭഗവത് സേവനമാണ്, ഭക്തിയുടെ സേവനമാണ്, ഭഗവാനെ സേവിക്കുക എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുമ്പോ നമ്മൾ എന്ത് ചെയ്യും? നമ്മള് ഭക്തിയുടെ സേവനത്തിൽ മുഴുകും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. സ്പീഡ് കൂടുന്നുണ്ടോ? ഇല്ല മാതാജി. മനസ്സിലാക്കാം. പരമപ്രഭുവിന്റെ വിവിധ വിഭൂതികളെ പറ്റി തികച്ചും വിശ്വാസമുദിക്കാത്ത ഒരാൾക്ക് ഭക്തിപൂർവമായ സേവനത്തിൽ ഏർപ്പെടാൻ സാധിക്കുകയില്ല. അപ്പൊ ഭഗവാനിൽ വിശ്വാസമില്ലാതെ ഒരാൾക്കും എന്ത് ചെയ്യാൻ സാധിക്കില്ല? ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടാൻ സാധിക്കില്ല. നമുക്ക് ആദ്യം തന്നെ നമ്മളൊരു വ്യക്തിയെ സേവിക്കണമെങ്കിൽ, നമ്മളൊരു വ്യക്തിയെ സ്നേഹിക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ആ വ്യക്തിയെ കുറിച്ച് നമ്മൾ അറിയണം. നമുക്ക് ആ വ്യക്തിയെ കുറിച്ച് മനസ്സിലാക്കിയാൽ മാത്രമാണ് നമുക്ക് ആ വ്യക്തിയോട് ഇഷ്ടം വരുള്ളൂ, അല്ലെങ്കിൽ ആ വ്യക്തിക്ക് എന്തെങ്കിലും ചെയ്യാനായിട്ട് നമുക്ക് തോന്നുള്ളൂ. അതേപോലെ തന്നെയാണ് ഭഗവാന്റെ അടുത്ത്. അപ്പൊ ഭഗവാനെ കുറിച്ച് നമുക്ക് വിശ്വാസമില്ലാതെ, അല്ലെങ്കിൽ ഭഗവാനിൽ നമുക്ക് അറിയാതെ, ഭഗവാനെ കുറിച്ച് അറിയാതെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കില്ല? നമുക്ക് ഭഗവാന് സേവനത്തിൽ ഏർപ്പെടാനായിട്ട് സാധിക്കില്ല. അപ്പൊ ആദ്യം തന്നെ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കണം. അതിനാണ് നമ്മൾ ശ്രവണം പറയുന്നത് അല്ലെ? ഭഗവാനെ കുറിച്ച് നമുക്ക് കേൾക്കാം. സത്സംഗങ്ങളിലൂടെ, ഭക്തന്മാരിലൂടെ ഒക്കെ ഭഗവാനെ കുറിച്ച് കേൾക്കും തോറും നമുക്ക് ഭഗവാനിൽ വിശ്വാസം വന്നുകൊണ്ടിരിക്കും. അപ്പോ നമുക്ക് എന്ത് മനസ്സിലാകാണ്? നമുക്ക് സേവനം ചെയ്യണം, ഭഗവാനോട് ആഗ്രഹം വരാണ്. അങ്ങനെയാണ് നമ്മൾ എന്തിൽ വരുന്നത്? ഭക്തിയുടെ സേവനത്തിലേക്ക് ഏർപ്പെടാനായിട്ട്, അല്ലെങ്കിൽ കൃഷ്ണാവബോധത്തിലേക്ക്. നമ്മൾ അവബോധം നമുക്ക് ക്ലിയർ ആക്കി തരാണ്, ഭഗവാനാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കി തരും. അപ്പൊ പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണൻ എല്ലാ പൂർവികരുടെയും ആദിമ പിതാവാണ്. അപ്പൊ എല്ലാ പൂർവികരുടെയും ആദിമ പിതാവാണ് ആര്? ഭഗവാൻ കൃഷ്ണൻ. കൃഷ്ണന്റെ മഹത്വം മനസ്സിലാക്കുന്നതിൽ ആർക്കും ഉപേക്ഷ പാടില്ല. അതറിയുന്നതിലൂടെ മാത്രമേ ആത്മാർത്ഥമായി ഭക്തിയുടെ സേവനത്തിൽ ഉറച്ചു നിൽക്കാനുള്ള കഴിവ് ലഭിക്കുകയുള്ളൂ. അപ്പൊ ഭഗവാനെ കുറിച്ച്, ഭഗവാന്റെ മഹത്വം മനസ്സിലാക്കാനായിട്ട് ആരും എന്ത് ചെയ്യാൻ പാടില്ല? ഉപേക്ഷ കാണിക്കാനായിട്ട്, അല്ലെങ്കിൽ മടി കാണിക്കാനായിട്ട് പാടില്ല. കാരണം എപ്പോഴാണോ നമുക്ക് ഭഗവാന്റെ മഹത്വം മനസ്സിലാക്കുന്നത്, അപ്പൊ മാത്രമേ നമുക്ക് ഭക്തി സാധനയിൽ ഉറച്ചു നിൽക്കാനുള്ള കഴിവ് നമുക്ക് ലഭിക്കുള്ളൂ. കാരണം ഭഗവാന്റെ കാരുണ്യം ഇല്ലാതെ നമുക്ക് ഒന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല. അപ്പൊ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുമ്പോ ഭഗവാൻ നമുക്ക് എന്ത് തരാണ്? ഭക്തി സേവനം ചെയ്യാനായിട്ട്, ഭക്തിയുടെ സേവനം ചെയ്യാനുള്ള പെർമിഷൻ നമുക്ക് കിട്ടണമെങ്കിൽ ഭഗവാനെ കുറിച്ചുള്ള മഹത്വം നമ്മൾ മനസ്സിലാക്കണം. അതിന് നമ്മൾ സമയം കണ്ടെത്തണം. ശ്രവണത്തിലൂടെ, കീർത്തനത്തിലൂടെ നമ്മൾ ഭഗവാൻ ആരാധിച്ചുകൊണ്ട് നമ്മൾക്ക് എന്ത് മനസ്സിലാക്കണം? ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ഭക്തിയുടെ സേവനം ചെയ്യാനുള്ള ഒരു അവസരം നമുക്ക് കിട്ടുന്നുള്ളൂ. ഇത് 10-ാമത്തില് 8, 9, 10, 11 ശ്ലോകങ്ങള് നമ്മൾ പറഞ്ഞു. ചതുശ്ലോകി ഭഗവത്ഗീത എന്നാണ് അറിയപ്പെടുന്നത്. 4 ശ്ലോകങ്ങള് 8, 9, 10, 11 ഈ 4 ശ്ലോകങ്ങൾ പ്രധാനപ്പെട്ടതാണ്.
അഹം സർവസ്യ പ്രഭവോ മത്താ സർവം പ്രവർത്തതേ ഇതി മത്വാ ഭജന്തേ മാം ഹുദാ ഭാവാ സമന്വിതഃ. ഭൗതിക ആധ്യാത്മിക ലോകങ്ങളുടെ ഉറവിടം ഞാനാണ്. എല്ലാം എന്നിൽ നിന്നാണ് ഉണ്ടായത്. ഇത് പൂർണ്ണമായി അറിയുന്ന ബുദ്ധിമാന്മാർ എന്റെ സേവനത്തിൽ ഏർപ്പെടുകയും എന്നെ ഉള്ളഴിഞ്ഞ് ആരാധിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഈ 4 ശ്ലോകങ്ങളാണ് ഭഗവത്ഗീതയുടെ അന്തസത്ത എന്ന് പറയുന്നത്. അതായത് ഭഗവാനെ കുറിച്ച് യഥാർത്ഥത്തിൽ പറയുന്ന 4 ശ്ലോകങ്ങളാണ്. ശരിയായിട്ട് ഈ എല്ലാ ശ്ലോകത്തിന്റെയും ഉള്ളടക്കം ഈ 4 ശ്ലോകങ്ങളിൽ കിട്ടുന്നുണ്ട്. ഒന്നാമത്തിൽ പറയുന്നത് എന്താണ്? ഈ ഭൗതിക ലോകങ്ങളുടെയും ആധ്യാത്മിക ലോകത്തിന്റെയും ഉറവിടം ഭഗവാനാണ്. എല്ലാം ഭഗവാനിൽ നിന്നാണ് ഉണ്ടായത്. ഇത് പൂർണ്ണമായിട്ട് അറിയുന്ന ബുദ്ധിമാന്മാർ എന്ത് ചെയ്യും? ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുകയും ഭഗവാനെ ഉള്ളഴിഞ്ഞ് ആരാധിക്കുകയും ചെയ്യും. മനസ്സിലായോ? അപ്പൊ ഈ ഭൗതിക ആധ്യാത്മിക ലോകങ്ങളുടെ ഉറവിടം ഭഗവാനാണ്. ഭഗവാനിൽ നിന്നാണ് എല്ലാം ഉണ്ടായത്. ഇത് പൂർണ്ണമായിട്ട് അറിയുന്ന ബുദ്ധിമാന്മാര് ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുകയും ഭഗവാനെ ഉള്ളഴിഞ്ഞ് ആരാധിക്കുകയും ചെയ്യും. അഹം സർവസ്യ പ്രഭവോ മത്താ സർവം പ്രവർത്തതേ ഇതി മത്വാ ഭജന്തേ മാം ഹുദാ ഭാവാ സമന്വിതഃ. അപ്പൊ ഭൗതിക ലോകത്തിന്റെയും ആധ്യാത്മിക ലോകത്തിന്റെയും ഉറവിടം ഭഗവാനിൽ നിന്ന് തന്നെയാണ് ഉണ്ടായത്. ഇത് പൂർണ്ണമായിട്ട് അറിയുന്ന ബുദ്ധിമാന്മാര് ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടും, ഭഗവാനെ ഉള്ളഴിഞ്ഞ് ആരാധിക്കുകയും ചെയ്യും. അപ്പൊ എല്ലാറ്റിന്റെയും തുടക്കം ഭഗവാനിൽ നിന്നാണെന്ന് നമുക്ക് മനസ്സിലാക്കി തരാണ്. ഇപ്പൊ ബ്രഹ്മാവ്, ശിവൻ, മറ്റെല്ലാ ദേവീദേവന്മാരും ഉത്ഭവിച്ചത് ഭഗവാനിൽ നിന്നാണെന്ന് വൈദിക സാഹിത്യങ്ങള് വെറുതെ പറയുന്നതല്ല, നമ്മളെ വൈദിക ശാസ്ത്രങ്ങളിൽ പറയുന്നതാണ്. വൈദിക ശാസ്ത്രങ്ങൾ നമുക്ക് എവിടെ നിന്നാ കിട്ടിയത്? ഭഗവാനിൽ നിന്ന് വന്നിരിക്കുന്നതാണ്. വൈദിക ഗ്രന്ഥങ്ങളൊക്കെ ഭഗവാനിൽ നിന്ന് കിട്ടിയതാണ് അല്ലെ. ഭഗവാൻ ആർക്ക് പറഞ്ഞു കൊടുത്തു? അതൊക്കെ പണ്ട് വാമൊഴിയായിട്ട് പോയിരുന്നതാണ്. അത് ഭഗവാൻ അത് ബ്രഹ്മാവിന് പറഞ്ഞു കൊടുത്തു. ബ്രഹ്മാവിന്റെ എന്താ പറയാ ശിഷ്യന്മാർക്ക്, പുത്രന്മാർക്ക് പറഞ്ഞു കൊടുത്ത് അങ്ങനെയാണ് നമുക്ക് ഇതൊക്കെ കിട്ടുന്നത്. അപ്പൊ ഇതിലൊക്കെ പറഞ്ഞിരിക്കുന്ന എന്താണ്? ഭഗവാനിൽ നിന്നാണ് ബ്രഹ്മാവും ശിവനും മറ്റെല്ലാ ദേവന്മാരും ഉത്ഭവിച്ചത്. വിശ്വാസിനായ ഒരു ആധ്യാത്മിക ഗുരുവിൽ നിന്ന് വൈദിക സാഹിത്യങ്ങളിലൂടെ കൃഷ്ണനെ മനസ്സിലാക്കാൻ സാധിച്ച ഒരാൾക്ക് സർവശക്തിയും കൃഷ്ണാവബോധത്തിൽ വിനിയോഗിച്ച് ഒരു യഥാർത്ഥ പണ്ഡിതനായി തീരുന്നു. കൃഷ്ണനെ ശരിയായി അറിയാത്തവർ കേവലം മൂഢന്മാരാണ്. ഒരു വ്യക്തി മാത്രമേ കൃഷ്ണനെ സാധാരണ മനുഷ്യനായിട്ട് കരുതുന്നുള്ളൂ. അപ്പൊ അതായത് 8ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് എന്താണ് പറയുന്നത്? ഭൗതിക ലോകത്തിന്റെയും ആധ്യാത്മിക ലോകത്തിന്റെയും ഉറവിടം ഭഗവാനാണ്. എല്ലാം ഭഗവാനിൽ നിന്നാണ് ഉണ്ടായത്. ഇത് പൂർണ്ണമായിട്ടും മനസ്സിലാക്കുന്ന ബുദ്ധിമാന്മാർ എന്ത് ചെയ്യും? ഭഗവാനെ ഉള്ളഴിഞ്ഞ് ആരാധിച്ച് ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കും എന്നാണ് 8ാമത്തെ ശ്ലോകത്തില് നമുക്ക് പറഞ്ഞു തരുന്നത്. ഇനി അടുത്തതിൽ എന്താ പറയുന്നത്? മച്ചിത്ത മദ്ഗത പ്രാണ ബോധയന്ത പരസ്പരം കഥയന്തശ്ച മാം നിത്യം തുഷ്യന്തി ച രമന്തി ച. എന്റെ ശുദ്ധ ഭക്തന്മാരുടെ ചിന്ത എന്നിൽ കുടികൊള്ളുന്നു. അവരുടെ ജീവിതം തികച്ചും എന്റെ സേവനത്തിനായി സമർപ്പിതമായിരിക്കും. എന്നെ കുറിച്ചുള്ള സംഭാഷണങ്ങളിൽ ഏർപ്പെട്ട് പരസ്പരം ബോധദീപ്തരാവുക വഴി അവർ സംതൃപ്തിയും ആനന്ദവും അനുഭവിക്കുന്നു. അപ്പോൾ എന്താ പറഞ്ഞത്? പരസ്പരം ബോധയന്ത പരസ്പരം കഥയന്തശ്ച മാം നിത്യം തുഷ്യന്തി ച രമന്തി ച. അവരെന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? ഭഗവാനെ കുറിച്ച് പറഞ്ഞ് അവര് ആനന്ദം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഭഗവാനെ കുറിച്ചുള്ള സംഭാഷണത്തിൽ ഏർപ്പെട്ടുകൊണ്ട് അവര് പരസ്പരം ബോധദീപ്തരാവുകയും ആനന്ദം അനുഭവിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാർ എപ്പോഴും ഭഗവാനെ കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അവരുടെ ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണ്? ഭഗവാന്റെ സേവനം മാത്രമാണ് അവരുടെ ലക്ഷ്യം. അവരെപ്പോഴും ഭഗവാനെ കുറിച്ച് തമ്മിൽ കാണുമ്പോൾ അവരെന്തിനെ കുറിച്ച് സംസാരിക്കുന്നത്? ആരെ കുറിച്ച് സംസാരിക്കുന്നത്? ഭഗവാനെ കുറിച്ചുള്ള സംഭാഷണത്തിൽ ഏർപ്പെട്ടുകൊണ്ട് അവര് പരസ്പരം അവരുടെ ബോധം ദീപ്തമാകാണ്, പ്രകാശം നിറയാണ് അവരുടെ ബോധദീപ്തരാവുകയും അവര് അതിൽ ആനന്ദവും സംതൃപ്തിയും അനുഭവിക്കുകയും ചെയ്യും. അപ്പൊ 2ാമത്തേൽ പറയണത് മച്ചിത്ത മദ്ഗത പ്രാണ ബോധയന്ത പരസ്പരം കഥയന്തശ്ച മാം നിത്യം തുഷ്യന്തി ച രമന്തി ച. അപ്പൊ ശുദ്ധ ഭക്തന്മാരെപ്പോഴും ഭഗവാനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കും. അവരുടെ ജീവിതത്തിന്റെ ലക്ഷ്യം ഭഗവത് സേവനമാണ്. അവർ തമ്മിൽ കാണുമ്പോ എപ്പോഴും എന്താണ്? ഭഗവാനെ കുറിച്ചുള്ള സംഭാഷണത്തിൽ ഏർപ്പെട്ട് പരസ്പരം ബോധദീപ്തരാവുകയും ആനന്ദവും സംതൃപ്തിയും അനുഭവിക്കുകയും ചെയ്യുന്നു എന്നാണ് പറയുന്നത്. 1ാമത്തേൽ പറഞ്ഞു എല്ലാത്തിന്റെയും ഉറവിടം ഭഗവാനാണ്. ഇതറിഞ്ഞ ബുദ്ധിമാന്മാര് ഭഗവാൻ ആരാധിക്കുന്നു, സേവിക്കുന്നു എന്ന് പറഞ്ഞു. 2ാമത്തേൽ പറയുന്നത് എന്താണ്? രണ്ടാമത്തേൽ എന്താ പറഞ്ഞത്? നമ്മള് എല്ലാ ശുദ്ധ ഭക്തന്മാരെപ്പോഴും ഭഗവാനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു. അവര് ഭഗവാന്റെ സേവനം മാത്രമാണ് അവരുടെ ലക്ഷ്യം. മാത്രമല്ല അവർ തമ്മിൽ കാണുമ്പോൾ ഭഗവാനെ കുറിച്ച്
പറഞ്ഞുകൊണ്ട് അവർ പരസ്പരം ബോധദീപ്തരായി അവർക്ക് ആനന്ദം അനുഭവിക്കാനായിട്ട് സാധിക്കും എന്ന് നമ്മൾ 9ാമത്തെ ശ്ലോകത്തിൽ കണ്ടു. അപ്പൊ ശുദ്ധ ഭക്തന്മാരുടെ ലക്ഷണങ്ങൾ ഈ ശ്ലോകത്തിൽ പ്രത്യേകിച്ച് വിവരിച്ചിട്ടുണ്ട്. കൃഷ്ണ ഭക്തന്മാർ ദിവസേന 24 മണിക്കൂറും ഭഗവാന്റെ ഗുണങ്ങളെയും ലീലകളെയും കീർത്തിച്ചു കൊണ്ടിരിക്കും. അപ്പൊ ഭഗവാന്റെ ഭക്തന്മാർ എപ്പോഴും ഭഗവാന്റെ ഗുണങ്ങളെ കുറിച്ചും ലീലകളെ കുറിച്ചും കീർത്തിച്ചു കൊണ്ടിരിക്കും. അവരുടെ ലക്ഷ്യം ഭഗവാന്റെ നാമം പ്രചരിപ്പിക്കുക എന്നുള്ളത് മാത്രമാണ്. അപ്പൊ കാണുന്നവരോടും എല്ലാവരോടും എന്ത് പറഞ്ഞുകൊണ്ടിരിക്കും? അവര് ഭഗവാന്റെ ഗുണങ്ങളെ കുറിച്ചും ലീലകളെ കുറിച്ചും പറഞ്ഞുകൊണ്ടിരിക്കും. അമ്മമാര് ചെയ്യുന്ന പോലെ അല്ലെ. അമ്മമാർക്ക് അവരെ മക്കള് ഭയങ്കര പ്രിയപ്പെട്ടതാണ്. അപ്പൊ എന്താണ്, നമ്മൾ ആര് ചോദിച്ചാലും മക്കളെ പറ്റി ചോദിച്ചാൽ അവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. എത്രത്തോളം പറഞ്ഞാലും നമുക്കത് നിർത്താൻ തോന്നില്ല. അതേപോലെയാണ് ഭഗവാന്റെ ഭക്തന്മാര്. എപ്പോ ആരെ കണ്ടാലും എന്താണ്, ഭഗവാന്റെ ഗുണങ്ങളും ലീലകളെയും കുറിച്ച് ഇങ്ങനെ കീർത്തിച്ചു കൊണ്ടിരിക്കും. ഹൃദയത്തിൽ ഈ ബീജം നട്ടുകഴിഞ്ഞ ശേഷം ജീവാത്മാവ് ഹരേ കൃഷ്ണ മന്ത്രോച്ചാരണം ചെയ്തുകൊണ്ടും കേട്ടുകൊണ്ടും ഇരുന്നാൽ ആ വിത്ത് മുളച്ചു വരും. ശ്രവണ കീർത്തനത്താലുള്ള ജലസേചനം തുടർന്നു കൊണ്ടുപോരണം. അപ്പൊ ഹൃദയത്തില് നമ്മൾ ആ ശ്രവണത്തിലൂടെ നമ്മൾ എന്താണ്, ആ ബീജം നട്ടു കഴിഞ്ഞാല് ഹരേ കൃഷ്ണ മന്ത്രത്തിലൂടെ നമ്മൾ എന്ത് ചെയ്യാണ്, ജലസേചനം കൊടുത്ത് അതിനെ വളർത്തിക്കൊണ്ടുവരണമെന്ന്. മത്സ്യം വെള്ളം കുടിക്കാതെ ജീവിക്കാൻ കഴിയാത്തതുപോലെ ഒരു ഭക്തൻ ഭഗവത് സന്നിധിയിൽ നിന്ന് അകന്ന് ജീവിക്കാനാവില്ല. അപ്പോ ഒരു ഭക്തന് ഭഗവാന്റെ സന്നിധിയിൽ നിന്നും ഒഴിഞ്ഞു മാറി ജീവിക്കാനായിട്ട് സാധിക്കില്ല. എങ്ങനെ? ഒരു മത്സ്യത്തിനെ പിടിച്ച് കരയിലിട്ടാലുള്ള അവസ്ഥ അല്ലെ, വെള്ളം ഇല്ലാണ്ട് ജീവിക്കാൻ സാധിക്കില്ല അതിന്. അതേപോലെ ഭഗവാന്റെയും ഭക്തന്മാരുടെയും ആധ്യാത്മിക സ്വഭാവത്തെ പൂർണ്ണമായി വിശദീകരിക്കുന്ന ഒറ്റ ഗ്രന്ഥം മാത്രമുള്ള അതെന്താണ്? ഭാഗവതം. ഭാഗവതത്തിൽ എന്താ പറയുന്നത്? ഭഗവാനെ കുറിച്ചും ഭഗവാന്റെ ഭക്തന്മാരെ കുറിച്ചുമാണ് എന്തിൽ പറയുന്നത്? ഭാഗവതത്തിൽ പറയുന്നത്. ഇനി അടുത്തത് തേഷാം സതതയുക്താനാം ഭജതാം പ്രീതി പൂർവകം ദദാമി ബുദ്ധിയോഗം തം യേന മാമോപയാന്തി തേ. പ്രേമഭക്തിയോടെ എന്നെ സദാ ആരാധിക്കുന്നവർക്ക് എന്നെ പ്രാപിക്കാൻ ഉതകുന്ന ബുദ്ധിവിശേഷം ഞാൻ നൽകും. അപ്പോ പ്രേമഭക്തിയുടെ ആരാണോ എന്നെ ആരാധിക്കുന്നത് അവർക്ക് ഭഗവാനെ പ്രാപിക്കാനുള്ള ബുദ്ധിവിശേഷം ഭഗവാൻ തന്നെ നൽകും. അപ്പൊ നമ്മള് പരീക്ഷ നടത്തിയപ്പോ നമ്മൾ പറഞ്ഞു അല്ലെ, നമുക്ക് ആ സമയത്ത് നമുക്ക് ഓർമ്മ വന്നു, നമുക്ക് എഴുതാൻ സാധിച്ചു. എന്തുകൊണ്ടാണത്? നമ്മൾ ഭക്തിയോടെ ഭഗവാനെ ആരാധിക്കുകയാണ്. നമ്മള് ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബുദ്ധി എന്താ പറയാ, ബുദ്ധിയോടുകൂടി അല്ലെ ഭഗവാനെ ആരാധിക്കുകയാണെന്ന് പറഞ്ഞു. നമ്മൾ ഭഗവത്ഗീത പഠിക്കുന്നത് ബുദ്ധിയോടെ ഭഗവാനെ ആരാധിക്കുകയാണെന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ഭഗവാൻ എന്ത് ചെയ്യാണ്? സേവനം ചെയ്യാണ്. ശരിക്കും ഭഗവത്ഗീത നമ്മൾ പഠിക്കാന്ന് പറഞ്ഞാല് ഈ സമയത്ത് നമുക്ക് വേറെ എന്തൊക്കെ ചെയ്യാൻ സാധിക്കും? അതെല്ലാം വിട്ട് നമ്മൾ ഭഗവത്ഗീത ക്ലാസ്സിൽ കേറിയിരിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ആ ചെയ്യുന്നത് എന്താണ്? ഒരു സേവനാണ് ചെയ്യണത്. ഭഗവാനോട് ചെയ്യുന്ന ഒരു സേവനാണ്. അപ്പോ അങ്ങനെ നമ്മൾ ആഗ്രഹിച്ച് നമ്മൾ ആ ഭഗവാനെ കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുമ്പോൾ അതിന് നമുക്ക് പ്രാപിക്കാനുള്ള ബുദ്ധിവിശേഷം ആര് നൽകും? ഭഗവാൻ നൽകും. അതുകൊണ്ടാണ് നമുക്ക് പരീക്ഷ എടുത്തപ്പോ നമുക്ക് മാർക്ക് കിട്ടിയതിന്റെ കാരണം എന്താണ്? ആ ബുദ്ധി നമുക്ക് എവിടെന്നാ കിട്ടുന്നത്? ഭഗവാനിൽ നിന്നാണ് കിട്ടുന്നത്. അപ്പൊ പ്രേമഭക്തിയോടെ ഭഗവാനെ ആരാധിക്കുന്നവർക്ക് ഭഗവാനെ പ്രാപിക്കാനുള്ള ബുദ്ധിവിശേഷം ഞാൻ നൽകും. അപ്പൊ നമ്മൾ എല്ലാവരും ഭക്തിയോടെ ഭഗവാനെ ആഗ്രഹത്തോടെ, ഭക്തി എന്ന് വെച്ചാൽ നമുക്കറിയാം നമ്മുടെ ഒരു സ്നേഹം, ആഗ്രഹം ഭഗവാനോടുള്ള അല്ലെ, ആ ഭഗവാനോടുള്ള ആഗ്രഹം, അതുകൊണ്ടാണ് നമ്മൾ അത് മുഴുവനും ചെയ്യുന്നത്. അപ്പൊ അതിനുള്ള ബുദ്ധിവിശേഷം ഭഗവാൻ നൽകും. അപ്പൊ ദദാമി ബുദ്ധിയോഗം തം യേന മാമൂപ യാന്തിതേ എന്ന് പറയണപ്പോ നമുക്ക് ആ വേണ്ട ബുദ്ധിവിശേഷം നൽകുന്നത് ഭഗവാൻ തന്നെയാണ്. ബുദ്ധിയോഗം എന്നാൽ കൃഷ്ണാവബോധത്തോടെ ചെയ്യുന്ന പ്രവർത്തനമാണ്. ഭൗതിക ലോകത്തിലെ ബന്ധനങ്ങളിൽ നിന്നും മുക്തി നേടാൻ ആഗ്രഹിക്കുന്ന പ്രക്രിയയാണ് ബുദ്ധിയോഗം എന്ന് പറയുന്നത്. കൃഷ്ണനാണ് തന്റെ പ്രാപ്യസ്ഥാനം എന്നൊരാൾ അറിയണം. അത് അറിഞ്ഞു കഴിഞ്ഞാൽ ക്രമേണ ആ വഴിക്ക് നടന്ന് ലക്ഷ്യത്തിലെത്തിച്ചേരാം. ഭക്തിപൂർവമായ ഭഗവത് സേവനത്തിൽ നിർവ്യാജ്യം ഏർപ്പെട്ടുകൊണ്ടിരുന്നാൽ അയാൾക്ക് പുരോഗതിക്കും ഭഗവത് സന്നിധി പോകുന്നതിനുള്ള അവസരം കൃഷ്ണൻ നൽകിക്കൊള്ളും. അപ്പൊ ഭക്തിപൂർവ്വം നമ്മൾ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരുന്നു കഴിഞ്ഞാല് നമുക്ക് വേണ്ട പുരോഗതിക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ആര് തന്നെ നൽകും? ഭഗവാൻ തന്നെ നൽകും. നമ്മൾ ഒന്നും ചെയ്യണ്ട. നമ്മൾ എന്തുമാത്രം ചെയ്താൽ മതി? ഭക്തിയോടെ ഭഗവത് സേവനം ചെയ്തുകൊണ്ടിരുന്നാൽ മാത്രം മതി. വേറെ ഒന്നും നമ്മൾ ചെയ്യേണ്ടതായിട്ട് ഇല്ല. അപ്പോ അതായത് 10ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? പ്രേമഭക്തിയോടെ ഭഗവാനെ സദാ ആരാധിക്കുന്നവർക്ക് ഭഗവാനെ പ്രാപിക്കാനുള്ള ബുദ്ധിവിശേഷം ഭഗവാൻ നൽകുന്നു. തേഷാം സതതയുക്താനാം ഭജതാം പ്രീതിപൂർവകം ദദാമി ബുദ്ധിയോഗം തം യേന മാമോപ യാന്തിതേ എന്നാണ് പറയുന്നത്. അപ്പൊ 3 ശ്ലോകങ്ങൾ, ചതുശ്ലോകിലെ 3 ശ്ലോകങ്ങൾ ഇപ്പൊ നമ്മൾ കണ്ടു. ഒന്നാമത്തേത് ഏതാ പറഞ്ഞത്? അഹം സർവസ്യ പ്രഭവോ മത്ത സർവം പ്രവർത്തതേ ഇതി മത്വ ഭജന്തേ മാം ഹുദാഭാവ സമന്വിത. അതായത് ആധ്യാത്മിക ലോകത്തിന്റെയും ഭൗതിക ലോകത്തിന്റെയും ഉറവിടം ഭഗവാനാണ്. ഇത് മനസ്സിലാക്കുന്നവർക്ക് എന്താണ്?
ബുദ്ധിമാന്മാരെ ഭഗവാനെ ഉള്ളഴിഞ്ഞ് ആരാധിക്കുകയും സേവിക്കുകയും ചെയ്യുമെന്ന് കണ്ടു. അടുത്ത ശ്ലോകത്തിൽ നമ്മൾ കണ്ടു മച്ചിത്താമത്കഥ പ്രാണ ബോധയന്ത പരസ്പരം കഥയന്തശ്ച മാം നിത്യം തുഷ്യന്തിച്ച രമന്തിച്ച. ഇവര് പരസ്പരം കണ്ടുമുട്ടുമ്പോ എന്താ ചെയ്യുന്നത്? ഭഗവാന്റെ ശുദ്ധഭക്തന്മാർ എപ്പോഴും ഭഗവാനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കും, ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കും. അവർ പരസ്പരം കാണുമ്പോ ഭഗവാനെ കുറിച്ച്, ഭഗവാന്റെ ലീലകളും ഗുണങ്ങളെ കുറിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും വർണ്ണിച്ചുകൊണ്ടിരിക്കുമ്പോ എന്താണ്, അവർ പരസ്പരം ബോധദീപ്തരാവാണ്. ഒപ്പം തന്നെ അവരെന്താണ്, ഒരു ആനന്ദം സംതൃപ്തിയും അനുഭവിക്കുന്നു നമുക്ക് മനസ്സിലായി. അടുത്ത ശ്ലോകത്തില് എന്താണ്, തേഷാം സതത യുക്താനാം ഭജതാം പ്രീതി പൂർവകം ദദാമി ബുദ്ധിയോഗം തം യേന മാമോപയാന്തിതേ. ആരാണോ ഭഗവാനെ എന്താണ് പ്രേമഭക്തിയോടെ ഭഗവാനെ ആരാധിക്കുന്നവര്, അവർക്ക് ഭഗവാനെ പ്രാപിക്കാനുള്ള ബുദ്ധിവിശേഷം ഭഗവാൻ തന്നെ നൽകുമെന്ന് നമ്മള് പറഞ്ഞു. ഇനി അടുത്തത് ലാസ്റ്റത്തില് 8, 9, 10, 11 കൂടി ഉണ്ടല്ലോ. 11-ാമത്തിൽ എന്താ പറയണത്? തേഷാമേവാനു കമ്പാർത്ഥം അഹമജ്ഞാനജം തമഃ നാശയാമ്യാത്മഭാവസ്തോ ജ്ഞാന ദീപേന ഭാസ്വത. ഇനി അവരിൽ സവിശേഷ അനുകമ്പയോടെ ഞാൻ ഹൃദയസ്ഥനായിട്ട് ജ്ഞാനദീപൻ കൊണ്ട് അവരുടെ അജ്ഞാനജന്യമായ തപസ്സിനെ അകറ്റുന്നു. അപ്പോ ഇനി ഇത്തരത്തിലുള്ള ഭക്തന്മാരുടെ ഉള്ളില് ഭഗവാൻ എന്താണ്, സവിശേഷ അനുകമ്പയോടെ അവരിൽ ഹൃദയസ്ഥനായിട്ട് അവരുടെ ഹൃദയത്തില് ഇരുന്നു കൊണ്ട് അവരുടെ ഉള്ളിലെ അജ്ഞാനജന്യമായ തമസ്സിന്, അജ്ഞാനം കൊണ്ട് അവരുടെ ഉള്ളിലുണ്ടായ ആ ഇരുട്ടിനെ അകറ്റിക്കളഞ്ഞ് അവിടെ എന്ത് തെളിയിക്കും? ജ്ഞാനത്തിന്റെ ദീപം തെളിയിക്കും. അപ്പോ ഭഗവാൻ ആരാണോ പ്രേമഭക്തിയോടെ ആരാധിക്കുന്നവര് അവർക്ക് വേണ്ട ബുദ്ധിവിശേഷം ഭഗവാൻ നൽകുന്നു. ഭഗവാൻ പറഞ്ഞു അവർ ഭഗവാനെ പ്രാപിക്കാൻ വേണ്ട ബുദ്ധിവിശേഷം നൽകും. ഇനി അങ്ങനെ പ്രേമഭക്തിയോടെ ഭഗവാൻ ആരാധിക്കുന്നവരുടെ ഉള്ളില് ഭഗവാൻ ഹൃദയസ്ഥനായിക്കൊണ്ട് അവരുടെ ഉള്ളിലെ അജ്ഞാനം കൊണ്ട് അവരിലുണ്ടായ തമസ്, ആ ഇരുട്ടിനെ മാറ്റി അവിടെ ജ്ഞാനദീപം തെളിയിക്കുമെന്ന് ഭഗവാൻ പറയാണ്. അപ്പോ 4-ാമത്തെ എന്താ പറയണത്? 11-ാമത്തെ എന്താ പറയണത്? തേഷാമേവാനു കമ്പാർത്ഥം അഹം അജ്ഞാനജം തമഃ നാശയാമ്യാത്മഭാവസ്തോ ജ്ഞാനദീപേന ഭാസ്വത. അവരിൽ സവിശേഷ അനുകമ്പയോടെ ഞാൻ ഹൃദയസ്ഥനായിട്ട് ജ്ഞാനദീപം കൊണ്ട് അവരുടെ അജ്ഞാനജന്യമായ തപസ്സിനെ അകറ്റുന്നു. അപ്പോ ഇങ്ങനെ ഈ 4 ശ്ലോകം ചതുശ്ലോകി ഭഗവത്ഗീത എന്നാണ് അറിയപ്പെടുന്നത്. എന്നും വായിച്ചു കഴിഞ്ഞാൽ നല്ലതാണ്. നമുക്ക് ഫുൾ 700 ശ്ലോകം ഡെയിലി വായിക്കാൻ സാധിച്ചില്ലെങ്കിൽ ഈ 4 ശ്ലോകം നമ്മൾ വായിക്കുക, അർത്ഥം മനസ്സിലാക്കി വായിക്കുക. അതുകൊണ്ടാണ് ഞാൻ അത്രയും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നത്. അപ്പൊ ഈ 4 ശ്ലോകം, ഒന്നാമത്തേല് പറഞ്ഞു ഭഗവാനാണ് ആധ്യാത്മിക ഭൗതിക ലോകത്തിന്റെ മുറിവിടം ഭഗവാനാണെന്ന് പറഞ്ഞു. അത് മനസ്സിലാക്കിയ ഭക്തന്മാര് ഭഗവാൻ ഉള്ളഴിഞ്ഞ് ആരാധിച്ച് ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കും. രണ്ടാമത്തിൽ എന്താ പറഞ്ഞത്? രണ്ടാമത്തിൽ എന്താ പറഞ്ഞ? പരസ്പരം കണ്ടു അല്ലെ? ഭഗവാന്റെ ഭക്തന്മാര് എപ്പോഴും ഭഗവാനുമായിട്ട് എന്താ പറഞ്ഞ ഭഗവാന്റെ ഭഗവാനെ കുറിച്ചുള്ള സംഭാഷണങ്ങളെല്ലാം പരസ്പരം ബോധ്യപ്പെടും. അതെ, എപ്പോഴും ഭഗവാനെ കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കും. അവരുടെ ജീവിതം ഭഗവാന്റെ സേവനത്തിനായിട്ട് സമർപ്പിച്ചിരിക്കുന്നതാണ്. അവർ പരസ്പരം കണ്ടുമുട്ടുമ്പോ എന്താ ചെയ്യുന്നത്? ഭഗവാന്റെ ഗുണങ്ങളും കൊണ്ട് അവർ പരസ്പരം ബോധദീപ്തരാവുകയും അങ്ങനെ അവര് ആനന്ദം അനുഭവിക്കുകയും ചെയ്യുന്നു കണ്ടു. മൂന്നാമത്തേല് പറഞ്ഞു ആരാണോ പ്രേമഭക്തിയോടെ ഭഗവാനെ ആരാധിക്കുന്നവര് അവർക്ക് ഭഗവാനെ പ്രാപിക്കാനുള്ള ബുദ്ധിവിശേഷം ഭഗവാൻ തന്നെ നൽകുന്നു പറഞ്ഞു. നാലാമത്തേല് പറഞ്ഞെന്താണ്? ആ ബുദ്ധിവിശേഷം നൽകുന്ന ആ പ്രേമഭക്തിയോടെ ആരാധിക്കുന്നവരുടെ ഹൃദയത്തില് ഭഗവാൻ അജ്ഞാനം കൊണ്ട് ഉണ്ടായ തമസിനെ മാറ്റി അവിടെ എന്ത് തെളിയിക്കും? ജ്ഞാനത്തിന്റെ ദീപം തെളിയിക്കുന്നു നമ്മൾ കണ്ടു. അങ്ങനെ ഈ 4 ശ്ലോകാണ് ചതുശ്ലോകി ഭഗവത്ഗീത എന്ന് അറിയപ്പെടുന്നത്. അർജുന ഉവാച, അർജുനൻ പറയാണ്. അപ്പൊ ഇത്രയും കേട്ടപ്പോ അർജുനൻ എന്താ പറയുന്നത്? അർജുന ഉവാച പരം ബ്രഹ്മ പരം ധാമ പവിത്രം പരമം ഭവാൻ പുരുഷം ശാശ്വതം ദിവ്യം ആദിദേവാമജം വിഭൂം ആഹുസ്താമൃഷയാ സർവേ ദേവർഷീർനാരദസ്തഥാ അസിതോ ദേവലോ വ്യാസ സ്വയം ചൈവാബ്രവീഷിമേ. ഇത് അർജുനൻ പറയുന്നത്. അർജുനന് ഇപ്പൊ ഇത്രയും കാര്യങ്ങൾ കേട്ടപ്പോ അർജുനന് ഭയങ്കര എന്താ പറയാ, എന്താണ് പറയാൻ സാധിക്കാത്തൊരവസ്ഥയിലേക്ക് നിൽക്കുക. അപ്പൊ അർജുനൻ പറയാണ്, അങ്ങ് പരമദിവ്യോത്തമ പുരുഷനാണ്, അങ്ങ് പരമദിവ്യോത്തമ പുരുഷനാണ്. പിന്നെ പരമമായ ധാമവും പവിത്രമായതും നിരപേക്ഷ തത്വവും ഭഗവാൻ തന്നെയാണ് എന്ന് പറയണം. അപ്പൊ എന്താ പറഞ്ഞത്? പരം ബ്രഹ്മ പരം ധാമ പവിത്രം പരമം ഭവാൻ എന്നാ പറയണത് അല്ലെ. അങ്ങ് പരബ്രഹ്മമാണ്, പരമമായ ധാമമാണ്, പവിത്രമാണ് എന്ന് അർജുനൻ പറയാണ്. നിരപേക്ഷ തത്വവും പരമമായ ധാമവും പവിത്രമായതും എല്ലാം അങ്ങ് തന്നെയാണ് എന്ന് അർജുനൻ പറയാണ്. സനാതനനും അഭൗതികനും ആദിപുരുഷനും അജനും മഹാനുമാണ് അങ്ങെന്ന്
ദേവർഷിയായ നാരദനും അസിതൻ, ദേവലൻ, വ്യാസൻ മുതലായ എല്ലാ ഋഷികളും മുന്നിൽ പറയുന്നു. അപ്പോ അർജുനൻ ഇതൊക്കെ പറയുന്നത് ആരിൽ നിന്നാണ്? പറയുന്ന ദേവർഷി നാരദനിൽ നിന്ന് അസിതൻ, ദേവലൻ, വ്യാസൻ, ഈ പറഞ്ഞ ഋഷിമാരെല്ലാം പറഞ്ഞത് അർജുനൻ കേട്ടിട്ടുണ്ട്. അപ്പൊ അർജുനൻ പറയാണ് ഇവരെല്ലാം മുന്നിൽ പറയുന്നുണ്ട് അങ്ങ് ആരാണ്? അങ്ങ് സനാതനനാണ്, അഭൗതികതനാണ്, പിന്നെ ആദി പുരുഷനും അജനും മഹാനുമാണെന്ന് ഈ മഹർഷിമാരെല്ലാം പറയുന്നു. മാത്രമല്ല അങ്ങ് എന്നോട് ഇപ്പൊ സ്വയം എന്ത് പറഞ്ഞു വ്യക്തമായിട്ട് പറഞ്ഞു തന്നു അല്ലെ? 4 ശ്ലോകങ്ങളിലൂടെ ഭഗവാൻ പറഞ്ഞു തന്നു അങ്ങ് ആരാണെന്ന് വ്യക്തമായിട്ട് പറഞ്ഞു. അപ്പൊ അർജുനൻ പറയാണ് പരം ബ്രഹ്മ പരം ധാമ പവിത്രം പരമം ഭവാൻ എന്നാണ് അർജുനൻ ഭഗവാൻ ഇവിടെ വിശേഷിപ്പിക്കുന്നത്. ഇവിടെ ഭഗവാൻ ആധുനിക തത്വചിന്തകൾക്ക് അവരവസരം നൽകുകയാണ്. പരമപ്രഭു വ്യക്തിഗത ജീവാത്മാവിൽ നിന്ന് വ്യത്യസ്തനാണെന്ന് ഈ ശ്ലോകം സൂചിപ്പിക്കുന്നു. അർജുനൻ അദ്ദേഹത്തെ നിരപേക്ഷ തത്വം എന്നും പരമപുരുഷൻ എന്നും മറ്റും മുഖസ്തുതി പറയുകയല്ല. അർജുനന്റെ ഈ വാക്കുകൾ വേദപ്രാമാണ്യമുണ്ട്. കാരണം എന്താണ്? അർജുനൻ പറഞ്ഞു മഹർഷി നാരദനിൽ നിന്ന് വ്യാസനിൽ നിന്ന് പിന്നാരാണ് അസിതൻ, ദേവലൻ ഇവരിൽ നിന്നാണ് കേട്ടതെന്നാണ് അർജുനൻ പറഞ്ഞത് അല്ലെ? കൃഷ്ണനെ ഭക്തിപൂർവ്വം സേവിക്കുന്നത് കൊണ്ട് മാത്രമേ ഒരാൾക്ക് തന്റെ യഥാർത്ഥ സ്ഥിതി മനസ്സിലാക്കാനും ഭൗതിക ശരീരത്തിലുള്ള ബന്ധം ഉപേക്ഷിക്കാനും സാധിക്കൂ. എനിക്ക് ജനനമില്ല, ധാർമ്മിക തത്വങ്ങൾ പുനഃസ്ഥാപിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ ഭൂമിയിൽ പ്രത്യക്ഷപ്പെടുന്നത്. ഗുരുശിഷ്യ പരമ്പരയിൽ പെടാത്തവർക്ക് ഭഗവത്ഗീത മനസ്സിലാക്കാൻ സാധിക്കില്ല. അപ്പൊ ഭഗവാൻ എന്തിനാണ് പറയണത്? ഭഗവാൻ എന്തിനാണ് ഭൂമിയിൽ വരുന്നത്? ഭഗവാന് ജനനമില്ല, ഭൗതികമായ തത്വങ്ങൾ പുനഃസ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ധാർമ്മിക തത്വങ്ങള്, ധാർമ്മികമായിട്ടുള്ള എപ്പോഴാണോ അധർമ്മം തളർച്ചു വളരുന്നത്, ധർമ്മത്തിന് ക്ഷയം സംഭവിക്കുന്നത്, അപ്പോ ഭഗവാൻ ആ ധർമ്മത്തെ പുനഃസ്ഥാപിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ അവതരിക്കുന്നതെന്ന് പറയാണ്. സർവമേധാധൃതം മന്യേ യന്മാം വദസി കേശവ നഹീതേ ഭഗവാൻ വ്യക്തിം വിദുർദേവാന ദാനവ. അല്ലയോ കൃഷ്ണ, അങ്ങ് പറഞ്ഞതെല്ലാം ഞാൻ അതേപടി സത്യമായി മനസ്സിലാക്കി സ്വീകരിക്കുന്നു. പ്രഭോ, ദേവന്മാർക്കോ ദാനവന്മാർക്കോ അവിടുത്തെ വ്യക്തിത്വം മനസ്സിലാക്കാൻ കഴിയില്ല. അപ്പോ ഭഗവാൻ പറഞ്ഞതെല്ലാം അതേപടി സത്യമായിട്ട് ആര് അംഗീകരിക്കാണ്, സ്വീകരിക്കാണ്? അർജുനൻ സ്വീകരിക്കാണ്. അപ്പൊ പറയാണ് ദേവന്മാർക്കോ അല്ലെങ്കിൽ ദാനവന്മാർക്കോ ഒന്നും ആർക്കും ആരെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കില്ല, ഭഗവാന്റെ വ്യക്തിത്വത്തെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. പിന്നെ അവിശ്വാസികൾക്ക്, ആസുര ബുദ്ധിയുള്ളവർക്കൊന്നും ഭഗവാനെ മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. ഭഗവാന്റെ കരുണ കൊണ്ട് മാത്രമാണ് പരമസത്യം പരിപൂർണതയും കൃഷ്ണൻ തന്നെയാണെന്ന് അർജുനന് ബോധമുദിച്ചത്. അദ്ദേഹത്തിന്റെ വഴിയാണ് ഏവരും സ്വീകരിക്കേണ്ടത്. അപ്പൊ ഭഗവാൻ അർജുനൻ എങ്ങനെയാണെന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്? ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ്. ഭഗവാനെ കുറിച്ച് പരം ബ്രഹ്മം പരം ധാമം പവിത്രമാണെന്ന് അർജുനന് പറയാൻ സാധിച്ചത് എന്തുകൊണ്ടാണ്? ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിച്ചത്. അല്ലാത്തവർക്ക്, ഭഗവാനിൽ വിശ്വാസമില്ലാത്തവർക്കോ ഒന്നും ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട്, അല്ലെങ്കിൽ അസുര ബുദ്ധിയുള്ളവർക്കൊന്നും ഒരിക്കലും ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. സ്വയമേവാത്മനാത്മാനം വേദാത്വം പുരുഷോത്തമ ഭൂതഭാവന ഭൂദേശ ദേവദേവ ജഗത്പതേ. ഹേ പുരുഷോത്തമ. ഇപ്പൊ അർജുനൻ വിളിക്കാണ് ഹേ പുരുഷോത്തമ, സർവഭൂതങ്ങൾക്കും ഉൽപ്പത്തി സ്ഥാനവും ദേവന്മാർക്ക് ദേവനുമായ ഭഗവാനെ ജഗതീശ്വര, അങ്ങേക്ക് മാത്രമേ അങ്ങയുടെ തന്നെ അന്തരംഗ ശക്തിയാൽ അങ്ങയെ അറിയുവാൻ കഴിയുകയുള്ളൂ. അപ്പൊ അർജുനൻ എന്താ വിളിക്കുന്നത്? ജഗതീശ്വര, ജഗത്തിന്റെ ഈശ്വര, പുരുഷോത്തമ എന്നൊക്കെ വിളിക്കുന്നത്. അപ്പൊ സർവഭൂതങ്ങൾക്കും ഉൽപ്പത്തി സ്ഥാനമായിട്ടുള്ളതും ദേവന്മാരുടെയൊക്കെ ദേവനായിട്ടുള്ള ഭഗവാനെ അങ്ങേക്ക് മാത്രമാണ് എന്നറിയാൻ സാധിക്കുന്നത്, അങ്ങയെ കുറിച്ച് അറിയാൻ കഴിയുള്ളൂ. എങ്ങനെ? അങ്ങയുടെ അന്തരംഗ ശക്തിയാൽ അങ്ങയെ അറിയാനായിട്ട് കഴിയുള്ളൂ. അപ്പൊ ഭഗവാന് പോലും ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് എങ്ങനെ സാധിക്കുക? ഭഗവാന്റെ അന്തരംഗ ശക്തിയിലൂടെ ഭഗവാനെ കുറിച്ച് അറിയാൻ കഴിയുള്ളൂ എന്ന് ഇവിടെ അർജുനൻ പറയാണ്. ഭഗവത്ഗീത കൃഷ്ണന്റെ പ്രസ്താവനകളാണ്. കൃഷ്ണനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ശാസ്ത്രമാകയാൽ കൃഷ്ണനിൽ നിന്ന് അർജുനൻ ഗ്രഹിച്ചതുപോലെ വേണം അത് മറ്റുള്ളവരും ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ട്. അപ്പൊ ഭഗവത്ഗീത എന്ന് പറയുന്നത് എന്താണ്? നമുക്കറിയാം, ഭഗവാന്റെ വാണിയാണ്. അപ്പൊ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് എങ്ങനെ വേണം? കൃഷ്ണനിൽ നിന്ന് അർജുനൻ ഗ്രഹിച്ചതുപോലെ വേണം നമ്മൾ എന്ത് ചെയ്യാൻ? മനസ്സിലാക്കാനായിട്ട്. പരമതത്വം 3 ഭാവങ്ങളിൽ സാക്ഷാത്കരിക്കപ്പെടുന്നു. എന്തൊക്കെയാണ്? ബ്രഹ്മം, പരമാത്മാവ്, ഭഗവാൻ.
അങ്ങനെ 3 രീതിയിൽ നമുക്ക് ഭഗവാൻ പരമസത്യത്തെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. കൃഷ്ണന്റെ യാഥാർത്ഥ്യത്തെ പറ്റി അർജുനനുണ്ടായ ബോധോദയം ഈ ശ്ലോകത്തിൽ തെളിഞ്ഞു കാണാം. ആ യാഥാർത്ഥ്യം ഗ്രഹിക്കാൻ നമുക്കിനി അർജുനനെ പിന്തുടരുകയേ വേണ്ടു. അപ്പൊ അത് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അർജുനൻ പോയ രീതിയിൽ, അർജുനന്റെ പോലെ നമ്മൾ ചെയ്യണം. ഭക്തുമർഹസ്യ ശേഷേണ ദിവ്യാഹ്യാത്മവിഭൂതയഃ യാഭിർവിഭൂതിഭിർലോക നിമാം സംവ്യാപ്യ തിഷ്ഠസി. ഈ ലോകങ്ങളിലെമ്പാടും വ്യാപിച്ചിരിക്കുന്നു അങ്ങയുടെ ദിവ്യവിഭൂതികൾ, അവയെക്കുറിച്ച് എനിക്ക് വിശദമായി പറഞ്ഞു തരൂ. അപ്പൊ ഇനി പറയാണ്, ഈ ലോകങ്ങളിലെമ്പാടും വ്യാപിച്ചിരിക്കുന്ന അങ്ങയുടെ ദിവ്യ വിഭൂതികളെ കുറിച്ച് എനിക്ക് വിശദമായിട്ട് പറഞ്ഞു തരൂ എന്ന് അർജുനൻ ഭഗവാനോട് ആവശ്യപ്പെടാണ്. വ്യക്തിനിഷ്ഠമായ അനുഭവം, ബുദ്ധിശക്തി, ജ്ഞാനം എന്നിവയും അവയിലൂടെ നേടാവുന്ന എല്ലാ ശക്തികളും കൃഷ്ണന്റെ അനുഗ്രഹത്താൽ അർജുനന് കൈവന്നു. അപ്പൊ അർജുനൻ ഇനി എന്താണ് പറയുന്നത്? അർജുനൻ ഭഗവാനോട് അപേക്ഷിക്കാണ് ഭഗവാന്റെ വിഭൂതികളെ കുറിച്ച് കാണിച്ചു തരാം. സാധാരണ ജനങ്ങൾക്ക് വേണ്ടിയാണ്, തനിക്കായിട്ടല്ല അർജുനൻ ഇതറിയാൻ ഉദ്യമിക്കുന്നത് എന്ന് ഓർക്കുക. അപ്പൊ അർജുനൻ ഇത് കാണണമെന്ന് ആഗ്രഹിക്കുന്നത് എന്തിനാണ്? നമ്മളെ പോലുള്ളവർക്ക് വേണ്ടിയിട്ടാണ് അർജുനൻ ഇത്, നമ്മുടെ പ്രതിനിധിയായിട്ടാണ് അർജുനൻ ഇതൊക്കെ പറയുന്നതാണ് ഇവിടെ പറയുന്നത്. കഥം വിദ്യാമഹം യോഗിസ്തത്വാം സദാ പരിചിന്തയൻ കേഷു കേഷു ച ഭാവേഷു ചിന്തോസി ഭഗവന്മയ. ഹേ യോഗേശ്വരനായ കൃഷ്ണ, അങ്ങയെ ഞാൻ നിരന്തരം ധ്യാനിക്കുന്നതും അറിയുന്നതും എങ്ങനെ വേണം? അല്ലയോ പരമദിവ്യോത്തമ പുരുഷ, ഏതെല്ലാം രൂപങ്ങളിലാണ് ഞാൻ അങ്ങയെ ഓർക്കേണ്ടത് എന്ന് പറഞ്ഞു തരൂ. അപ്പൊ അർജുനന്റെ അടുത്തൊരു വിചാരം എന്താണ്? യോഗേശ്വരനായ കൃഷ്ണ, അല്ല യോഗത്തിന്റെ ഈശ്വരനാണ് അല്ലെ, ഈശ്വരനായ കൃഷ്ണ, അങ്ങയെ ഞാൻ നിരന്തരം ധ്യാനിക്കുന്നതും അറിയുന്നതും എങ്ങനെ വേണം? പിന്നെ ഏതെല്ലാം രൂപങ്ങളിലാണ് ഞാൻ അങ്ങയെ ഓർക്കേണ്ടത് എന്നെല്ലാം എനിക്ക് പറഞ്ഞു തരാനായിട്ട് അർജുനൻ പറയാണ്. നിരീശ്വരനും ആസുര സ്വാഭാവികളുമായവർക്ക് കൃഷ്ണനെ കുറിച്ച് അറിവില്ല. അവരുടെ ദൃഷ്ടിക്ക് അദ്ദേഹം യോഗമായാവൃതനാണ്. അപ്പൊ നമുക്കറിയാം, നിരീശ്വരവാദികൾക്ക് അല്ലെങ്കിൽ ആസുര സ്വഭാവികൾക്ക് ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കില്ല. അവര് ഭഗവാനിൽ നിന്ന് മറച്ചു പിടിക്കും അല്ലെ. ഭഗവാനെ അവരിൽ നിന്ന് മറച്ചു പിടിക്കും. ആര്? ഭഗവാന്റെ യോഗമായ എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ അന്തരംഗ ശക്തി. അവരുടെ നേട്ടത്തിന് വേണ്ടിയാണ് അർജുനൻ ഇങ്ങനെ ചോദിക്കുന്നത്. സർവ്വവ്യാപിയായ ഭഗവാന്റെ ഭാവം അറിയാൻ എന്തു പദ്ധതികൾ സ്വീകരിക്കണം? അപ്പൊ കൃഷ്ണനെ സ്നേഹിക്കാനാവാത്ത ഒരാൾക്ക് എപ്പോഴും അദ്ദേഹത്തെ ഓർത്തുകൊണ്ടിരിക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ നമ്മൾ എങ്ങനെയാണ് എന്നാണ് അർജുനൻ ഇവിടെ ചോദിക്കണം. ഏത് രൂപത്തെ എങ്ങനെ ധ്യാനിക്കണം, നിരന്തരം എങ്ങനെ ധ്യാനിക്കണം, ഏത് രൂപത്തെയാണ് ഞാൻ എപ്പോഴും ഓർക്കേണ്ടത് എന്നൊക്കെയാണ് അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്. വിസ്തരേണാത്മനോ യോഗം വിഭൂതിം ച ജനാർദ്ദന ഭൂയ കഥയ തൃപ്തിർഹി ശൃണോതോ നാസ്തി മേ മൃതം. അങ്ങയെ പറ്റി കേട്ടിട്ട് എനിക്ക് ഒരിക്കലും മതി വരുന്നില്ല. കേൾക്കും തോറും അങ്ങയുടെ വാക്കുകളാകുന്ന അമൃതത്തെ ആസ്വദിക്കുവാൻ തോന്നുന്നു. ഹേ ജനാർദ്ദന, അങ്ങയുടെ വിഭൂതികളെ പറ്റി, അവയുടെ യൗകിക പ്രഭാവത്തെ പറ്റി വീണ്ടും വിശദമായി വിവരിച്ചു തന്നാലും. അപ്പൊ പറയാണ്, അങ്ങയെ കുറിച്ച് കേൾക്കും തോറും എനിക്ക് മതി വരുന്നില്ല. അർജുനന് ഭഗവാനെ കുറിച്ച് കേൾക്കും തോറും എന്താണ്? വീണ്ടും വീണ്ടും ആഗ്രഹം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് വരുന്നത്. ആ ഭഗവാനോടുള്ള ആ ഇഷ്ടം കൂടിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ എനിക്കത് കേട്ടിട്ട് മതിയാകുന്നില്ല. ആ അമൃതത്തെ ആസ്വദിക്കാനായിട്ട് തോന്നിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അങ്ങയുടെ യൗകിക പ്രഭാവത്തെ കുറിച്ച് വീണ്ടും വീണ്ടും വിവരിച്ചു തരാനായിട്ട് അർജുനൻ ആവശ്യപ്പെടാണ്. കൃഷ്ണന്റെ ദിവ്യലീലകളെ നിരന്തരം കേട്ടുകൊണ്ടിരുന്നാലും ആർക്കും മതി വരില്ല. അർജുനൻ പരമപ്രഭുവായ കൃഷ്ണനെ പറ്റി, വിശേഷിച്ച് അദ്ദേഹത്തിന്റെ വിശ്വവ്യാപ്തമായ രൂപത്തെ പറ്റി അറിയാൻ ഉത്സുകനാണ്. അതുകൊണ്ടാണ് ലോക ചരിത്രത്തിലെമ്പാടും ഭഗവത് അവതാര കഥകൾക്ക് പ്രാധാന്യം കൊടുത്തു കാണുന്നത്. ഭഗവാന്റെ വിവിധ അവതാരകാലങ്ങളിൽ ചെയ്യപ്പെട്ട ലീലകളുടെ ചരിത്രങ്ങളാണ് പുരാണങ്ങൾ. അപ്പോ ഭഗവാനെ കുറിച്ച് കേൾക്കും തോറും എന്താണ്? ഭക്തന്മാർക്ക് ഒരിക്കലും മതി വരില്ല. കേൾക്കും തോറും വീണ്ടും വീണ്ടും കേൾക്കാനായിട്ട് തോന്നിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അർജുനൻ പറയാണ്, കേൾക്കും തോറും എനിക്കത് വീണ്ടും വീണ്ടും അറിയാനായിട്ട് ആഗ്രഹമാണ്, ആ അമൃത ആസ്വദിക്കാൻ തോന്നാണ്. അതുകൊണ്ട് എനിക്ക് വിശദമായി വിവരിച്ചു തരാനായിട്ട് പറയാണ് അർജുനൻ ഭഗവാനോട്. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? ശ്രീ ഭഗവാനുവാച ഹന്തതേ കഥയിഷ്യാമി ദിവ്യാഹ്യാത്മാ വിഭൂതയഃ പ്രാധാന്യത കുരു ശ്രേഷ്ഠ നാസ്ത്യന്തോ വിസ്തരസ്യ മേ. എന്താ പറയുന്നത്? ശ്രീ ഭഗവാൻ പറഞ്ഞു, അർജുന, ആസുരങ്ങളായ എന്റെ വിഭൂതികളെ പറ്റി ഞാൻ ഇനി പറഞ്ഞു തരാം. അപ്പോ എന്റെ ആസുരങ്ങളായിട്ടുള്ള വിഭൂതികളെ കുറിച്ച് ഞാൻ നിനക്ക് പറഞ്ഞു തരാം.
പ്രധാനപ്പെട്ടതായിട്ട് മാത്രമേ പറഞ്ഞു തരുന്നുള്ളൂ. പ്രാധാന്യമുള്ളവയെ പറ്റി മാത്രം വിസ്തരിക്കുകയാണെങ്കിൽ അവയ്ക്ക് അവസാനം ഉണ്ടാവില്ല. അപ്പോ എനിക്ക് കുറേ ഉണ്ട് എന്റെ വിഭൂതികള്, പക്ഷെ അതിൽ പ്രാധാന്യത ഉള്ളത് പറ്റി, പ്രാധാന്യത എന്നാ പറയണത് അല്ലെ, പ്രാധാന്യത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതില് പ്രാധാന്യമുള്ള ചിലതിനെ കുറിച്ച് മാത്രമാണ് ഞാൻ ഇവിടെ വിസ്തരിച്ച് തരുന്നത്. കാരണം അല്ലാതെ എല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് ഗ്രഹിക്കാൻ സാധിക്കില്ല. അപ്പൊ അതുകൊണ്ട് ഏറ്റവും വിശേഷപ്പെട്ട പ്രധാനപ്പെട്ടത് മാത്രം ഞാൻ പറഞ്ഞു തരാം. അല്ലെങ്കിൽ വിസ്തരിച്ച് പറയുകയാണെങ്കിൽ അതിനൊന്നും എന്തുണ്ടാവില്ല, ഒരു അവസാനം ഉണ്ടാവില്ല എന്ന് ഭഗവാൻ പറയാണ്. കൃഷ്ണന്റെ വിഭൂതികളെയും നാനാവിധ ശക്തികളെയും പറ്റി പരസ്പരം ചർച്ച ചെയ്യുന്നതിലും കേൾക്കുന്നതിലും വിശുദ്ധ ഭക്തന്മാർ ദിവ്യമായ ആനന്ദം കണ്ടെത്തുന്നു. എല്ലാ ആവിഷ്കാരങ്ങളെയും നിയന്ത്രിച്ചു പോരുന്ന തന്റെ വൈഭവങ്ങളെയാണ് വിഭൂതി എന്ന ശബ്ദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ എല്ലാ ആവിഷ്കാരങ്ങളെയും നിയന്ത്രിച്ചു പോരുന്ന ഭഗവാന്റെ വൈഭവങ്ങളെയാണ് എന്ത് പറയുന്നത്, വിഭൂതി എന്ന് പറയുന്നത്. അപ്പോ 20-ാമത്തെ അഹമാത്മാ കുടാകേശ സർവഭൂതാശയസ്ഥിതഃ അഹമാദിശ്ച മധ്യം ച ഭൂതാനാമന്ത ഏവ ച. ഹേ അർജുന, ജീവജാലങ്ങളുടെ എല്ലാം ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന പരമാത്മാവാണ് ഞാൻ. അവയുടെ തുടക്കവും മധ്യവും അവസാനവും ഞാനാകുന്നു. അപ്പൊ ആദ്യം തന്നെ പറയുന്നതാണ്, ഭഗവാനാണ് എല്ലാ ജീവാത്മാക്കളുടെ ഹൃദയത്തിലും കുടികൊള്ളുന്ന പരമാത്മാവ് ഞാനാണ്. എല്ലാവരുടെയും തുടക്കവും മധ്യവും അവസാനവും ഞാനാകുന്നു. അപ്പൊ ഭഗവാൻ പറയാണ്, ഗുഡാകേശ, കൃഷ്ണൻ അർജുനനെ ഇപ്രകാരം അഭിസംബോധന ചെയ്യുന്നു. ഗുഡാകേശ എന്നാണ് ഇവിടെ വിളിക്കുന്നത് അർജുനനെ. ഗുഡാകേശ, സൃഷ്ടിയുടെ കാരണം, മഹത്വത്വം എന്ന സമഗ്ര ഭൗതിക ശക്തിയിൽ മഹാവിഷ്ണു ഉൾപോകുന്നതാണ് ചെയ്യുന്നത്. ഭഗവാന്റെ 3 ഭാവങ്ങൾ, കാരണോദകശായ വിഷ്ണു, ഗർഭോദകശായ വിഷ്ണു, ക്ഷീരോദകശായ വിഷ്ണു. ആ ക്ഷീരോദകശായ വിഷ്ണു ആണ് നമ്മൾ പറഞ്ഞു പരമാത്മാ രൂപത്തില് എല്ലാ ജീവജാലിന്റെ ഹൃദയത്തില് പരമാത്മാ രൂപത്തിലിരിക്കുന്നത് ആരാണ്, ക്ഷീരോദകശായ വിഷ്ണു. അപ്പൊ ഭഗവാൻ പറയുന്നത് ഫസ്റ്റ് തന്നെ, എല്ലാ ജീവജാലങ്ങളുടെ ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന പരമാത്മാവാണ് ഞാൻ. അവയുടെ തുടക്കവും മധ്യവും അവസാനവും എല്ലാം ആര് തന്നെയാണ്, ഞാൻ തന്നെയാണെന്ന് ഭഗവാൻ ഇവിടെ പറയാണ് അർജുനനോട്. ഇനി എന്താ പറയണേ, ഇനി ഭഗവാന്റെ വിഭൂതികളെ കുറിച്ച് പറയാണ്. ഇതിൽ എത്ര ശ്ലോകം, 55 എത്രയാണ് ഇതില്, 42 മാതാജി, 42. തീരൂല്ലല്ലോ എന്ന്, തീരോ ഇല്ലല്ലോ? അല്ല മാതാജി പറഞ്ഞില്ലേ കുറച്ച് കൂട്ടിയെടുക്കാവെന്ന്. എന്നാലും പക്ഷെ ഇരിക്കുവോ, 10 മണി വരെ ആകുമ്പോഴത്തേക്ക് തീരത്തില്ലേ? അതറിയില്ല. തീരുന്ന എത്രയും തീരട്ടെ, ബാക്കി അടുത്ത ക്ലാസ്സിൽ എടുക്കാം. നിർത്തട്ടെ, എത്ര എടുക്ക? 20 എടുത്ത് 21 കൊടുത്തിട്ട് നാളെ ആദ്യം എടുക്കാം. അപ്പൊ പിന്നെ സമയം പോത്തില്ലേ? കേട്ടിരിക്കുമ്പോ നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടോ, ഉറക്കം വരുന്നുണ്ടോ? ഇല്ല, അതൊന്നും ഇല്ല മാതാജി. ഇല്ല, ഉഷാറാണ് എല്ലാവരും. ഭഗവാനെ കണ്ടിട്ട് വന്നിട്ടുള്ള ദിവസമാണ്. അതെ, എടുത്തോട്ടെ കുറച്ചു നേരം കൂടി. മാതാജി ബുദ്ധിമുട്ടില്ല എല്ലാവർക്കും? ഓക്കെ, ഹരേ കൃഷ്ണ. അപ്പൊ ഇത്തിരി നേരം കൂടി എടുക്കാം. ഇനിയപ്പോ ഭഗവാന്റെ വിഭൂതികളെ കുറിച്ച് പറയാണ് ഭഗവാൻ. ആദിത്യാനാമഹം വിഷ്ണുർ ജ്യോതിഷാം രവിരംശുമാൻ മരീചിർമരുതാമസ്മി നക്ഷത്രാണാമഹം ശശി. പറയുന്നത് എന്താണ്? ആദ്യം ആദിത്യന്മാരുടെ കൂട്ടത്തിൽ വിഷ്ണുവും, ജ്യോതിസുകളിൽ ദീപ്തിമത്തായ സൂര്യനും, മരുത്തുക്കളിൽ മരീചിയും, നക്ഷത്രങ്ങളിൽ ചന്ദ്രനുമാണ് ഞാൻ. അപ്പൊ ആദിത്യന്മാരുടെ കൂട്ടത്തിൽ ആരാണ്? വിഷ്ണുവാണ് ഞാൻ. 12 ആദിത്യന്മാരുണ്ട്. അതില് വിഷ്ണു എന്ന് പറഞ്ഞ ആദിത്യൻ ആരെ പ്രതിനിധീകരിക്കാണ്? ഭഗവാന്റെ പ്രതിനിധിയാണ്. ജ്യോതിസുകളിൽ ദീപ്തിമത്തായ സൂര്യൻ, മരുത്തുക്കളിൽ മരീചി, നക്ഷത്രങ്ങളിൽ ചന്ദ്രൻ ഭഗവാനാണെന്ന് പറയാണ്. മരുത്ത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാറ്റില്ലേ, അതില് ഭഗവാൻ മരീചിയാണ്. നക്ഷത്രങ്ങളിലെ ഭഗവാൻ ചന്ദ്രനാണെന്ന് പറയുന്നു. അന്തരീക്ഷചാരിയായ 50 വിധം മരുത്തുക്കൾ, വായുവിശേഷങ്ങളുണ്ട്. അവരിൽ അധിപതിനായ ദേവത മരീചി. വേദാനാം സമവേദോസ്മി ദേവാനാമസ്മി വാസവഃ ഇന്ദ്രിയാണാം മനഃച്ചാസ്മി ഭൂതാനാമസ്മി ചേതനാം. വേദങ്ങളിൽ സാമവേദവും, ദേവന്മാരിൽ ഇന്ദ്രനും, ഇന്ദ്രിയങ്ങളിൽ മനസ്സും, ജീവഗണങ്ങളിൽ ജീവചൈതന്യം അതായത് അവബോധവും ഞാനാണ്. അപ്പോ എന്താ പറഞ്ഞ ജീവാത്മാവിന് എന്തുണ്ട്? അവബോധമുണ്ട്, ചൈതന്യം ഉണ്ട് അല്ലെ, അല്ലെങ്കിൽ പ്രജ്ഞയുണ്ട്. അത് ആരാണ്? ഭഗവാനാണെന്ന് പറയാണ്. പിന്നെ വേദങ്ങളില് 4 വേദങ്ങൾ ഏതൊക്കെയാണ്?
യജുർവേദം, സാമവേദം, ഋഗ്വേദം, സാമവേദം, അഥർവവേദം. ആ 4 വേദങ്ങളില് സാമവേദം ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. ദേവന്മാരില് ഇന്ദ്രൻ ഭഗവാന്റെ പ്രതിനിധിയാണ്. ഇന്ദ്രിയങ്ങളിൽ ഏതാണ്? മനസ്സ്. മനസ്സ് ഭഗവാന്റെ നമ്മൾ പറയില്ലേ, മനസ്സ് പറഞ്ഞിട്ടാണ് ഞാൻ അത് ചെയ്തത്, എന്റെ മനസ്സ് പറഞ്ഞു. അപ്പൊ ഇന്ദ്രിയങ്ങളില് മനസ്സാരാണ്? ഭഗവാനാണ്. ഗണങ്ങളില് ജീവചൈതന്യം ഭഗവാനാണെന്ന് പറയാണ്. രുദ്രാണാം ശങ്കരച്ചാസ്മി വിത്തേശോ യക്ഷ രക്ഷസാം വസൂനാം പാവകച്ചാസ്മി മേരു ശിഖിരിണാമഹം. രുദ്രന്മാരിൽ വെച്ച് ശിവനാണ് ഞാൻ. അപ്പൊ രുദ്രന്മാരില് 11 രുദ്രന്മാരില് ശിവൻ ഭഗവാന്റെ പ്രതിനിധിയാണ്. യക്ഷരാക്ഷസരില് കുബേരൻ, വസുക്കളില് അഗ്നിപർവ്വതം, വസുക്കളിൽ അഗ്നിയോ പർവ്വതങ്ങളിൽ മേരുവും ഞാൻ തന്നെ. അപ്പൊ എന്താ പറഞ്ഞ, രുദ്രന്മാര് 11 രുദ്രന്മാരുണ്ട്. അതില് ശിവൻ ഭഗവാന്റെ പ്രതിനിധിയാണ്. പിന്നെ രക്ഷാപതിയായിട്ടുള്ള കുബേരൻ. കുബേരൻ ആരാണ്? ദേവന്മാരുടെ ഭണ്ഡാര സൂക്ഷിപ്പുകാരൻ. ആ കുബേരൻ ഭഗവാന്റെ പ്രതിനിധിയാണ്. പിന്നെ പ്രകൃതി വിഭവങ്ങളിൽ സമൃദ്ധമായ പർവ്വതമാണ് മേരുപർവ്വതം. മേരുപർവ്വതം ഭഗവാന്റെ പ്രതിനിധി. പിന്നെ വസുക്കളിലെ അഗ്നിയും ഭഗവാന്റെ പ്രതിനിധിയാണെന്ന് പറയാണ്. രുദ്രന്മാരിൽ ശിവൻ പ്രധാനിയാണ്. യക്ഷരക്ഷാധിപനായ കുബേരൻ, പ്രകൃതി വിഭവങ്ങളിൽ സമൃദ്ധമായിട്ടുള്ള പർവ്വതം മേരുപർവ്വതം ഭഗവാന്റെ പ്രതിനിധിയാണ്. അടുത്തത് പുരോധസാം ചാമുഖ്യ മാമിഥി പാർത്ഥ ബൃഹസ്പതിം സേനാനീനാമഹം സ്കന്ധ സരസാമസ്മി സാഗരഃ. ഹേ അർജുന, പുരോഹിതന്മാരിൽ പ്രധാനിയായ ബൃഹസ്പതി ഭഗവാന്റെ പ്രതിനിധിയാണ്. പുരോഹിതന്മാരില് ബൃഹസ്പതി ഭഗവാന്റെ പ്രതിനിധി. സേനാധിപന്മാരില് കാർത്തികേയൻ, ജലാശയങ്ങളിൽ സമുദ്രവും ഞാൻ തന്നെ. അപ്പോ ഇന്ദ്രന്റെ പുരോഹിതനാണ് ആര്? ബൃഹസ്പതി. ആ ബൃഹസ്പതി ഭഗവാന്റെ പ്രതിനിധിയാണ്. പിന്നെ ശിവന്റെയും പാർവതിയുടെയും മകനായിട്ടുള്ള കാർത്തികേയൻ, പുത്രൻ സ്കന്ദൻ, ആ കാർത്തികേയൻ സേനാധിപനായിട്ടുള്ള ഭഗവാന്റെ പ്രതിനിധിയാണ്. ജലാശയങ്ങളില് എന്താണ്? സമുദ്രം ഭഗവാന്റെ പ്രതിനിധിയാണെന്ന് പറയുന്നു. മഹർഷീണാം ഭൃഗുരഹം ഗിരാമസ്മേകം അക്ഷരം യജ്ഞാനാം ജപയച്ചോസ്മി സ്ഥാവരാണാം ഹിമാലയഃ. മഹർഷികളിൽ ഭൃഗുമഹർഷി, സ്പന്ദനങ്ങളിൽ അതായത് വാക്കുകളിൽ അഭൗതികമായ ഓങ്കാരം, യജ്ഞങ്ങളിൽ തിരുനാമജപം, സ്ഥാവരങ്ങളിൽ ഹിമാലയമാണ് ഞാൻ. അപ്പൊ മഹർഷിയില് ആരാണ്? ഭൃഗുമഹർഷി. സ്പന്ദനങ്ങളില് അഭൗതികമായിട്ടുള്ള ഓങ്കാരം ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. യജ്ഞങ്ങളില് എന്താണ്? ഭഗവാൻ തിരുനാമജപാണ്. നമുക്കറിയാം, നമ്മള് 4 യുഗത്തില് കലിയുഗത്തില് നമുക്ക് പറഞ്ഞിരിക്കുന്ന യജ്ഞം എന്താണ്? ഭഗവാന്റെ നാമജപം അല്ലെ, സങ്കീർത്തന യജ്ഞം. അപ്പൊ നാമജപം ഭഗവാന്റെ പ്രതിനിധിയാണ്. സ്ഥാവരങ്ങളില് ഹിമാലയം ഭഗവാന്റെ പ്രതിനിധിയാണെന്ന് പറയാണ്. അപ്പൊ അത്യുന്നതമായിട്ടുള്ള ഹിമാലയം ഭഗവാന്റെ പ്രഭാവ അംശമാണെന്ന് പറയാണ്. ബ്രഹ്മാവിന്റെ പുത്രന്മാരിൽ പ്രഭാവശാലിയായ ഋഷിയാണ് ഭൃഗു മഹർഷി. യജ്ഞങ്ങളിൽ ഹരേ കൃഷ്ണ മന്ത്രം. മേരുപർവ്വതത്തെക്കാൾ വലുതാണ് ഹിമാലയം, അതിന് ചലനമില്ല. അപ്പൊ സ്ഥാവരങ്ങളിൽ എന്നാ പറഞ്ഞിരിക്കുന്നത് അല്ലെ. അപ്പൊ ഹിമാലയത്തിന് എന്തില്ല? ചലനമില്ല. മേരുപർവ്വതത്തിന് ചിലപ്പോൾ ചലനം ഉണ്ടാകും. അപ്പൊ അതുകൊണ്ട് ഹിമാലയമാണ്. സ്ഥാവരങ്ങളിൽ ഹിമാലയം ഭഗവാന്റെ പ്രതിനിധിയാണെന്ന് പറയുന്നു. ഇനി അശ്വത്ഥ സർവവൃക്ഷാണാം ദേവർഷീണാം ച നാരദഃ ഗന്ധർവാണാം ചിത്രരഥ സിദ്ധാനാം കപിലോ മുനിഹി. വൃക്ഷങ്ങളിൽ അശ്വത്ഥവും, ദേവർഷിമാരിൽ നാരദനും, ഗന്ധർവന്മാരിൽ ചിത്രരഥനും യോഗസിദ്ധി നേടിയവരിൽ കപിലമുനിയും ഞാനാണ്. അപ്പൊ വൃക്ഷങ്ങളിൽ ആരാണ്? അശ്വത്ഥം ഭഗവാന്റെ, അശ്വത്ഥം എന്ന് വെച്ചാൽ എന്താണ്? അരയാൽ വൃക്ഷം ഭഗവാന്റെ പ്രതിനിധിയാണ്. ദേവർഷിമാരിൽ ആരാണ്? നാരദ മഹർഷി. ഗന്ധർവന്മാരിൽ ചിത്രരചനും, യോഗസിദ്ധി നേടിയവരാരാണ്? കപിലനും ഭഗവാന്റെ ഒരു അവതാരമാണ്, ഒരു പ്രതിനിധിയാണ്. കപില മഹർഷിയും ഭഗവാന്റെ ഒരു പ്രതിനിധിയാണെന്ന് പറയാണ് ഇവിടെ. ഉച്ചൈസ്രവസമാശ്വാനാം വിദ്ധി മാമാമൃതോത്ഭവം ഐരാവതം ഗജേന്ദ്രാണാം നരാണാം ച നരാധിപം. അശ്വങ്ങളിൽ ഞാൻ ഉച്ചൈസ്രവസ് എന്ന് വെച്ചാല് അമൃതം നേടാനായിട്ട് കലക്കപ്പെട്ട സമുദ്രത്തിൽ പിറന്ന കുതിരയാണ് എന്ത്? ഉച്ചൈസ്രവസ്. ആ ഉച്ചൈസ്രവസാണ് അശ്വങ്ങളില് ഭഗവാനെ പ്രതിനിധീകരിക്കുന്നത്. ആനകളില് ഇന്ദ്രന്റെ വാഹനമായിട്ടുള്ള ഐരാവതം. മനുഷ്യരിൽ രാജാവ് ആരാണ്? ഭഗവാനാണ്. ഭഗവാന്റെ പ്രതിനിധിയാണ് രാജാവ്. മനുഷ്യരിലെ രാജാവ്
രാജാവ് ഭഗവാന്റെ പ്രതിനിധിയാണ്. ഇന്ദ്രന്റെ വാഹനമായിട്ടുള്ള ഐരാവതം ഭഗവാന്റെ പ്രതിനിധിയാണ്. പിന്നെ ഉച്ചൈസ്രവസ്, അശ്വങ്ങളിലെ ഉച്ചൈസ്രവസ് ഭഗവാന്റെ പ്രതിനിധിയാണ്. രാജാവ് കൃഷ്ണന്റെ പ്രതിനിധി എത്ര? ഉദാഹരണം പരീക്ഷിത്ത് മഹാരാജാവ്, യുധിഷ്ഠിരൻ, ശ്രീരാമൻ, ഇവരൊക്കെ എന്താ പറയാ, ശ്രീരാമൻ ഭഗവാന്റെ എന്താണ് പറയണത്, ഭഗവാന്റെ മര്യാദ പുരുഷോത്തമനായിരുന്നു അല്ലെ ശ്രീരാമൻ. പിന്നെ യുധിഷ്ഠിരൻ ധർമ്മിഷ്ഠന പുത്രനായിട്ടാണ് അറിയുന്നത് അല്ലെ, പരീക്ഷിത്ത് മഹാരാജാവ്. ഇവരൊക്കെ ഭഗവാന്റെ പ്രതിനിധികളാണെന്ന് പറയാണ്. പിന്നെ ആയുധാനാമഹം വജ്രം തേനൂനാമസ്മി കാമധൂ പ്രജനാച്ചാസ്മി ഗന്ധർപ്പ സർപ്പാണാമസ്മി വാസുകി. ആയുധങ്ങളിൽ വെച്ച് വജ്രം, പിന്നെ പശുക്കളിൽ സുരഭി പശു, ജനനഹേതുക്കളിൽ കാമദേവൻ, സർപ്പങ്ങളിൽ വാസുകിയും ഭഗവാന്റെ പ്രതിനിധിയാണ്. അപ്പൊ ആയുധങ്ങളില് വജ്രം, പശുക്കളിൽ വെച്ച് സുരഭി പശു, ജനനഹേതുക്കളിൽ കാമദേവൻ, സർപ്പങ്ങളിൽ വെച്ച് വാസുകിയും എന്താണ്? ഭഗവാന്റെ പ്രതിനിധിയാണെന്ന് പറയുന്നു. അനന്തച്ചാസ്മി നാഗാനാം വരുണോ യാദസാമഹം പിതൃണാമര്യമാചാസ്മി യമ സംയമതാമഹം. അനേക ഫണങ്ങളോട് കൂടിയ നാഗങ്ങളിൽ അനന്തനാണ് ഞാൻ. ജലജീവികളിൽ വരുണൻ, പിതൃക്കളിൽ അര്യമാവ്, ശിക്ഷകരിൽ മൃത്യുദേവതയായ യമനും ഭഗവാൻ തന്നെ. അപ്പൊ അനേക ഫണങ്ങളുള്ള നാഗങ്ങളില് ഭഗവാൻ ആരാണ്? അനന്തനെ സൂചിപ്പിക്കുക. അനന്തൻ ഭഗവാന്റെ പ്രതിനിധിയാണ്. പിന്നെന്താണ് പറഞ്ഞത്? ആര്യമാവ് അല്ലെ. ആര്യമാവ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്? പിതൃക്കളുടെ ലോകത്ത് ആര്യമാവ് ഭഗവാന്റെ പ്രാതിനിധ്യമാണെന്ന് പറയുന്നു. പിന്നെ യമൻ, ദുഷ്കർമ്മികളെ ശിക്ഷിക്കുന്ന യമൻ ഭഗവാന്റെ പ്രതിനിധിയാണ്. മൃത്യുവിന്റെ ദേവതയായിട്ടുള്ള യമൻ ഭഗവാന്റെ പ്രതിനിധി. പിന്നെ ജലജീവികളില് വരുണൻ ഭഗവാന്റെ പ്രതിനിധിയാണെന്ന് പറയാണ്. പ്രഹ്ലാദാചാസ്മി ദൈത്യാനാം കാലാകലയതാമഹം മൃഗാണാം ച മൃഗേന്ദ്രോഹം വൈനതേയശ്ച പക്ഷിണാം. ദൈത്യന്മാരിൽ ഞാൻ ഭക്തപ്രഹ്ലാദനാണ്. അപ്പൊ ദൈത്യന്മാരിൽ ആരാണ്? ഭക്തപ്രഹ്ലാദൻ ഞാനാണ്. കീഴ്പ്പെടുത്തുന്നവയിൽ കാലം, വന്യമൃഗങ്ങളിൽ സിംഹം, പക്ഷികളിൽ ഗരുഡൻ. അപ്പൊ പക്ഷികളിൽ ഗരുഡൻ ഭഗവാന്റെ പ്രാതിനിധ്യം വഹിക്കുന്നു. വന്യമൃഗങ്ങളിൽ സിംഹം ഭഗവാന്റെ പ്രതിനിധിയാണ്. പിന്നെ കീഴ്പ്പെടുത്തുന്നതിൽ കാലം. ദൈത്യന്മാരിൽ ആരാണ്? ഭഗവാൻ ഭക്തപ്രഹ്ലാദനാണ് ഭഗവാൻ എന്ന് പറയാണ്. തിഥിയും അതിഥിയും സഹോദരിമാരാണ്. കശ്യപ മഹർഷിയുടെ ഭാര്യമാരാണ് ആര്? തിഥിയും അതിഥിയും. അതില് തിഥിയുടെ മക്കളാണ് ദൈത്യര്, അതിഥിയുടെ മക്കളാണ് ആദിത്യന്മാരെന്ന് പറയുന്നത്. അപ്പൊ ഈ രണ്ടും ഒരച്ഛന്റെ മക്കളാണ്. ഒന്ന് എന്താണ്? അസുരന്മാര്, ആസുരിക സ്വഭാവമുള്ളവര്, ഒന്ന് ദൈവിക ഗുണങ്ങളുള്ളവര്. അപ്പൊ ഇത് രണ്ടും ഇതില് ദൈത്യന്മാരില് ആരാണ് പറഞ്ഞത്? നമ്മള് ദൈത്യന്മാരില് ഭക്തപ്രഹ്ലാദൻ ഭഗവാന്റെ പ്രതിനിധിയാണെന്ന് പറയുന്നു. പിന്നെ പവതാമസ്മി രാമാശസ്ത്രഭൃതാമഹം ചക്ഷാണാമകരച്ചാസ്മി സ്രോതസാമാസ്മി ജാനവി. ശുദ്ധീകരിക്കുന്നവരിൽ ഞാൻ കാറ്റാണ്. ആയുധങ്ങൾ ഉപയോഗിക്കുന്നവരിൽ ഞാൻ രാമനാണ്. മത്സ്യങ്ങളിൽ ഞാൻ സ്രാവാണ്. ഒഴുകുന്ന നദികളിൽ ഞാൻ ഗംഗയാണ്. അപ്പൊ എന്താ പറയണത് ഇവിടെ? ശുദ്ധീകരിക്കുന്നതിൽ ജലജന്തുക്കളിൽ വെച്ച് ഏറ്റവും വലിപ്പം കൂടിയതും മനുഷ്യർക്ക് ആപത്കരമായിട്ടുള്ള സ്രാവ്, അത് ഭഗവാന്റെ പ്രതിനിധിയാണ്. പിന്നെ ശുദ്ധീകരിക്കുന്നതിൽ എന്താണ്? കാറ്റ് ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. മത്സ്യങ്ങളില് സ്രാവ്, പിന്നെ ഒഴുകുന്ന നദികളില് ഗംഗ ഭഗവാന്റെ പ്രതിനിധിയാണെന്ന് പറയാണ്. മനുഷ്യനും ദേവഗണങ്ങളും അജ്ഞാനം കൊണ്ട് തങ്ങൾ പരമപുരുഷനായ ഭഗവാനിൽ നിന്ന് ഭിന്നരാണെന്ന് വിചാരിക്കുന്നു. പരബ്രഹ്മമാണ് ചരാചരങ്ങളുടെ എല്ലാം വിശ്രമസ്ഥാനമെന്ന് മുണ്ടോകോപനിഷത്ത് ചൂണ്ടിക്കാട്ടുന്നു. മനുഷ്യരും ദേവഗണങ്ങളും അജ്ഞാനം കൊണ്ട് തങ്ങൾ പരമപുരുഷനായ ഭഗവാനിൽ നിന്ന് ഭിന്നരാണെന്ന് വിചാരിക്കുന്നു. അപ്പൊ എല്ലാവരും എന്താ ചിന്തിക്കുന്നത്? അജ്ഞാനം കൊണ്ട് ഭഗവാനിൽ നിന്ന് ഭിന്നരാണെന്ന് നമ്മൾ ചിന്തിക്കുകയാണ് ചെയ്യുന്നത്. അടുത്ത 32. സർഗാണാമാതിരന്തശ്ച മത്യം ചൈവാഹമർജുന അധ്യാത്മവിദ്യാനാം വാദാപ്രവദതാമഹം. സൃഷ്ടിയുടെ ആദ്യ മധ്യ അവസാനങ്ങൾ ഞാൻ തന്നെയാണ്. അപ്പൊ സൃഷ്ടിയുടെ ആദ്യവും മധ്യവും അവസാനവും ഭഗവാൻ തന്നെ. അർജുന, ശാസ്ത്രങ്ങളിൽ അധ്യാത്മശാസ്ത്രവും തർക്കശാസ്ത്രങ്ങളിൽ നിർണയ സത്യവും ഞാനാണ്. അപ്പോ തർക്കശാസ്ത്രം വരുമ്പോ അവിടെ നിർണയ സത്യമാകുന്നത് ആരാണ്? ഭഗവാനാണ്. പിന്നെ ശാസ്ത്രങ്ങളിലെ അധ്യാത്മശാസ്ത്രവും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാൻ ഇവിടെ പറയാണ്.
അക്ഷരാണാമകാരോസ്മി ദന്തോ സാമസ്തി കസ്യ ച അഹമേവാക്ഷയാ കാലോ ദാതാഹം വിശ്വതോ മുഖ. അക്ഷരങ്ങളിൽ അകാരം, അകാരം ഭഗവാനെ സൂചിപ്പിക്കുന്നു. സമാസങ്ങളിൽ ദ്വന്ദ് സമാസവും ഞാൻ തന്നെ. പിന്നെ അനവസാനമായ കാലവും സൃഷ്ടികർത്താക്കളിൽ ബ്രഹ്മാവും ഞാനാണ്. അപ്പോൾ എന്താ പറയണത്? അക്ഷരങ്ങളിൽ അകാരം, അക്ഷരമാലയിലെ ഒന്നാമത്തെ അക്ഷരം അകാരം ഭഗവാനെ സൂചിപ്പിക്കുന്നതാണ്. പിന്നെ വേറെന്താ പറയണത്? സമാസങ്ങളില് നമ്മൾ പറയും ദ്വന്ദ് സമാസം ഭഗവാന്റെ പ്രതിനിധിയാണ്. ഇപ്പൊ നമ്മൾ ദ്വന്ദ് സമാസം എന്ന് പറയുന്നത് എങ്ങനെയാണ്? ഒരു ഉദാഹരണം പറയുന്നുണ്ട്. രാമകൃഷ്ണ എന്ന പദം, ഇതിൽ രാമ കൃഷ്ണ എന്നീ പദങ്ങൾ ഏകീഭവിക്കുന്നത് കൊണ്ടാണ് അതിന് ദ്വന്ദ് സമാസം എന്ന് പറയുന്നത്. അപ്പൊ ആ ദ്വന്ദ് സമാസങ്ങളില് ഭഗവാൻ, ദ്വന്ദ് സമാസവും ഭഗവാനാണ് സമാസങ്ങളില്. പിന്നെ അനവസാനമായിട്ടുള്ള കാലം, കാലം ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. ഭഗവാന്റെ പ്രതിപുരുഷനാണ് കാലം. പിന്നെ അതുപോലെ തന്നെ സൃഷ്ടികർത്താക്കളിൽ ആരാണ്? ഭഗവാൻ ബ്രഹ്മാവാണ്. അപ്പൊ സൃഷ്ടികർത്താവായിട്ടുള്ള ബ്രഹ്മാവ്, ജീവാത്മാക്കളിലെ ചതുർമുഖനായിട്ടുള്ള ബ്രഹ്മാവ് ഭഗവാന്റെ പ്രതിനിധിയാണെന്ന് പറയാം. മൃത്യു സർവാഹരശ്ചാഹ മുത്ഭാവശ്ച ഭവിഷ്യതാം കീർത്തിശീർവാക്ച നാരീണാം സ്മൃതിർ മേധാതൃദീക്ഷമ. സർവസംഹാരിയായ മരണവും ഭാവിയുടെ ഉത്ഭവസ്ഥാനവും സ്ത്രീകളിൽ യശസ്, ഭാഗ്യം, സുന്ദരഭാഷണം, ഓർമ്മശക്തി, ബുദ്ധി, സ്ഥൈര്യം, ക്ഷമ എന്നിവയും ഞാനാണ്. അപ്പോൾ എന്താ പറഞ്ഞ? സർവസംഹാരിയായ മരണം ഭഗവാന്റെ പ്രതിനിധിയാണ്. ഭാവിയുടെ ഉത്ഭവസ്ഥാനം, പിന്നെ സ്ത്രീകളിലെ യശസ്, അതുപോലെ തന്നെ സുന്ദര ഭാഷണം, ഭാഗ്യം, ഇതൊക്കെ ഓർമ്മശക്തി, ബുദ്ധി, സ്ഥൈര്യം, ക്ഷമ, ഇതൊക്കെ ആരാണ്? ഭഗവാന്റെ തന്നെ പ്രതിനിധിയാണ്. അതായത് ഭഗവാന്റെ ഓരോ എന്താ പറയാ ചെറിയ ചെറിയ കഴിവുകൾ അത് കിട്ടുന്നതാണെന്ന് പറയാം നമുക്ക്, അല്ലെ? അതൊക്കെ ഭഗവാന്റെ ഒരു എന്താ പറയാ, ഇവിടെ ഭഗവാന്റെ ഒരു പ്രാതിനിധ്യം അവിടെ ഉണ്ടെന്ന് പറയാം നമുക്ക് ഇതൊക്കെ പറയുമ്പോ. അതായത് സ്ത്രീകളില് യശസ്, പിന്നെ ഭാഗ്യം, സുന്ദര ഭാഷണം, ഓർമ്മശക്തി, ബുദ്ധി, സ്ഥൈര്യം, ക്ഷമ, ഇതൊക്കെ ഭഗവാൻ തന്നെയാണെന്ന് പറയാം. അപ്പൊ ഇവരിലൊക്കെ എന്തുണ്ടാവും എന്ന് പറയുന്നത്? ഭഗവാന്റെ ഒരു പ്രാതിനിധ്യം ഉണ്ടായിരിക്കും എന്ന് പറയാണ്. ബൃഹൽസാമ തഥാ സാംനാം ഗായത്രി ഛന്ദസാമഹം മാസാനാം മാർഗശീർഷോഹം ഋതൂനാം കുസുമാകരഃ. സാമവേദ സൂക്തങ്ങളിൽ ബൃഹൽസാമവും ഛന്ദസ്സുകളിൽ വെച്ച് ഗായത്രി മന്ത്രവും മാസങ്ങളിൽ മാർഗശീർഷവും ഋതുക്കളിൽ വസന്തവും ഞാനാണ്. അപ്പൊ എന്താ പറഞ്ഞത്? സാമവേദ സൂക്തങ്ങളില് ബൃഹൽസാമം ഭഗവാന്റെ പ്രതിനിധിയാണ്. ബൃഹൽസാമം ഭഗവാന്റെ പ്രതിനിധിയാണ്. ബൃഹൽസാമം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാതിരാവിലെ പാടുന്ന ഒരു ഗീതത്തിനെയാണ് എന്ത് പറയണത്? ആകർഷകമായിട്ടുള്ളതും പാതിരാത്രിയിൽ പാടുന്ന ഒരു ഗീതമാണ് ബൃഹൽസാമം. അത് ഭഗവാന്റെ പ്രതിനിധിയാണ്. പിന്നെ ഗായത്രി മന്ത്രം, ഛന്ദസ്സുകളിൽ വെച്ച് ഗായത്രി മന്ത്രം ഭഗവാന്റെ പ്രാതിനിധ്യം വഹിക്കുന്നു. മാസങ്ങളില് മാർഗശീർഷ മാസം, അതായത് നവംബർ, ഡിസംബർ മാസം, അത് ഭഗവാന്റെ പ്രതിനിധിയാണ്. അതായത് കാർത്തിക മാസം, അതാണെന്ന് തോന്നുന്നു പറയുന്നത്. ഋതുക്കളില് വസന്തകാലം ഭഗവാനാണ്. ഭഗവാന് വസന്തകാലം ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടതായിട്ട് പറയാം. അപ്പൊ വസന്തകാലം ഭഗവാന്റെ പ്രതിനിധിയാണെന്ന് പറയാണ്. 4 കാലങ്ങളിലെ വസന്തം, ഹേമന്തം, ശരത്, വർഷം, അതില് വസന്തകാലം ഭഗവാന്റെ പ്രതിനിധിയാണ്. വിവിധ ദേവന്മാർ പാടിയ മനോഹരമായ ഗീതങ്ങൾ നിറഞ്ഞതാണ് സാമവേദം. ഇവയിൽ ആകർഷകവും പാതിരാവിൽ പാടിയതുമായ ഗീതം ബൃഹൽസാമം. നിയമമന്ത്രങ്ങളിൽ ഏറ്റവും പ്രാതിനിധ്യം ഗായത്രി മന്ത്രം. ശബ്ദ അവതാരമായി ഗായത്രി മന്ത്രം അറിയപ്പെടുന്നു. അപ്പൊ ഭഗവാന്റെ ശബ്ദ അവതാരമായിട്ടാണ് ഗായത്രി മന്ത്രം അറിയപ്പെടുന്നത്. ദ്യുതം ചലയതാമസ്മി തേജാസി നാമഹം ജയോസ്മി വ്യവസായോസ്മി സത്വം സത്താവതാമഹം. വഞ്ചകന്മാരുടെ ചൂതുകളിയും തേജസ്സികളുടെ തേജസ്സും ഞാനാകുന്നു. ജയവും സത് ഉദ്യമവും ശക്തന്മാരുടെ കരുത്തും ഞാൻ തന്നെ. ഇപ്പൊ വഞ്ചകന്മാരുടെ ചൂതുകളി ഭഗവാനെ പ്രതിനിധീകരിക്കുകയാണ്. തേജസ്സികളുടെ തേജസ് ഭഗവാനാണ്. ജയവും ഭഗവാനാണ്. നല്ല ഉദ്യമങ്ങൾ, സദ് ഉദ്യമങ്ങളും ശക്തന്മാരുടെ കരുത്തും എല്ലാം ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാൻ ഇവിടെ പറയാണ്. ഋഷീണാം വാസുദേവോസ്മി പാണ്ഡവാനാം ധനഞ്ജയ മുനീനാമപ്യഹം വ്യാസ കവീനാമുശനാ കവിഹി. വൃഷ്ണികുലത്തിൽ വാസുദേവനും പാണ്ഡവരിൽ അർജുനനും മുനികളിൽ വ്യാസനും ചിന്തകരിൽ ഉശനാ കവിയുമാണ് ഞാൻ. അപ്പൊ വൃഷ്ണികുലത്തിൽ ആരാണ്? വാസുദേവൻ ഭഗവാന്റെ പ്രതിനിധിയാണ്.
പാണ്ഡവരിൽ അർജുനൻ ഭഗവാന്റെ പ്രതിനിധിയാണ്. മുനികളിൽ വ്യാസമഹർഷി ഭഗവാന്റെ പ്രതിനിധിയാണ്. ചിന്തകരിൽ ഉശന കവി ഭഗവാന്റെ പ്രതിനിധിയാണ്. ഉശന കവി എന്ന് വെച്ചാൽ ശുക്രാചാര്യൻ, അസുരന്മാരുടെ ഗുരു, ഭഗവാന്റെ പ്രതിനിധിയാണ്, പ്രാതിനിധ്യം വഹിക്കുന്നവരാണ് പറയുന്നത്. അപ്പൊ അസുരന്മാരുടെ ഗുരു ഉൾനസ് അഥവാ ശുക്രാചാര്യൻ ഭഗവാന്റെ പ്രതിനിധിയാണ്. ദണ്ഡോ ദമയതാമസ്മി നീതിരസ്മി ജിഗീഷതാം മൗനം ചൈവാസ്മി ഗുഹ്യാനാം ജ്ഞാനാവതാമഹം. നിയമരാഹിത്യങ്ങളെ അടിച്ചമർത്തുന്ന പദ്ധതികളിൽ ദണ്ഡം, നിയമരാഹിത്യങ്ങൾ അടിച്ചമർത്തുന്ന പദ്ധതികൾ എന്താണ്? ദണ്ഡം ഭഗവാന്റെ പ്രതിനിധിയാണ്. പിന്നെ വിജയം കാക്ഷിക്കുന്നവരുടെ നീതി, പിന്നെ ഗോപ്യങ്ങളിൽ മൗനം, ജ്ഞാനികളുടെ ജ്ഞാനം ഭഗവാനാണ്. അപ്പോ ദുഷ്ടന്മാരൊക്കെ അടിച്ചമർത്താൻ വേണ്ടിയിട്ട് നമ്മള് അടി ഉപയോഗിക്കൽ, അടിത്തല്ല്. ആ ദണ്ഡം എന്താണ്? ദണ്ഡനം ഭഗവാന്റെ പ്രതിനിധിയാണ്. വിജയം കാക്ഷിക്കുന്നവരുടെ നീതി ഭഗവാന്റെ പ്രതിനിധിയാണ്. അതുപോലെ തന്നെ ഗോപ്യങ്ങളിൽ എന്താണ്? മൗനം, മൗനം ഭഗവാന്റെ പ്രതിനിധിയാണെന്ന് പറയാം. ജ്ഞാനികളുടെ ജ്ഞാനവും ഭഗവാന്റെ പ്രതിനിധിയാണ്. എല്ലാതും കൃഷ്ണൻ തന്നെയാണെന്ന് പറയാണ്. യച്ഛാപി സർവഭൂതാനാം ബീജം തദഹം അർജുന ന തദസ്തി വിനായൽസ്യ അന്മയാ ഭൂതം ചരാചരം. അല്ലയോ അർജുന, സർവഭൂതങ്ങളുടെയും ആദി ബീജമാണ് ഞാൻ. എന്നെ കൂടാതെ ചരാചരങ്ങളിൽ ഒന്നിനും നിലനിൽപ്പില്ല. അപ്പൊ എന്താ പറയണത്? എല്ലാ ചരാചരങ്ങളുടെയും സർവഭൂതങ്ങളുടെയും ആദി ബീജമാണ് ഭഗവാൻ എന്ന് പറയുന്നത്. ഭഗവാനെ കൂടാതെ ഒന്നിനും, ഒരു ചരാചരത്തിനും നിലനിൽപ്പില്ല എന്ന് പറയാണ്. കാരണം ഭഗവാനിൽ നിന്നാണ് എല്ലാവരും ഉത്ഭവിച്ചിരിക്കുന്നത്. ഭഗവാന്റെ ശക്തി ഇല്ലെങ്കിൽ ഒന്നിനും നിലനിൽക്കാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ടാണ് ഭഗവാൻ എന്ന് പറയുന്നത് സർവശക്തൻ എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാൻ ഇല്ലാതെ ഒരു ചരാചരത്തിനും നിലനിൽക്കാനായിട്ട് സാധിക്കില്ല എന്ന് ഭഗവാൻ അർജുനനോട് പറഞ്ഞു കൊടുക്കാണ്. നാന്തോസ്തി മമ ദിവ്യാനാം വിഭൂതീനാം പരം തപ ഏഷാ തുദ്ദേശത പ്രോക്ത വിഭൂതേർവിസ്തരോ മയാ. ശത്രുക്കളെ ജയിക്കുന്നവനെ, എന്റെ ദിവ്യ വിഭൂതികൾക്ക് അവസാനമില്ല. ഞാൻ പറഞ്ഞതാകട്ടെ എന്റെ അനന്തമായ വിഭൂതികളുടെ ഒരു സൂചന മാത്രം. അപ്പൊ ഭഗവാൻ പറയാണ്, ശത്രുക്കളെ ജയിക്കുന്നവൻ അർജുന, എന്റെ വിഭൂതികൾക്ക് ഒരിക്കലും അവസാനം ഉണ്ടാകുന്നില്ല. ഞാൻ പറഞ്ഞത് അനന്തമായ വിഭൂതികളുടെ ഒരു ചെറിയൊരു സൂചന മാത്രം ഞാനിപ്പോ ഇവിടെ തന്നിട്ടുള്ളൂ എന്നുള്ളത് ഭഗവാൻ അർജുനനോട് പറഞ്ഞു കൊടുക്കാണ്. യത് വിഭൂതി മത്സത്വം ശ്രീമദുർജിതമേവ തത്തത് ഏവാവഗച്ഛത്വം മമ തേജാംശ സംഭവം. വിഭൂതിമത്തും സുന്ദരവും തേജസ്സുറ്റതുമായ ഏതൊരു സൃഷ്ടിയും എന്റെ തേജസ്സിന്റെ ഒരു കണികയിൽ നിന്ന് ഉത്ഭവിച്ചത് തന്നെ എന്ന് മനസ്സിലാക്കുക. അപ്പൊ വിഭൂതിമത്തായിട്ടുള്ളത്, പിന്നെ ഭയങ്കര സുന്ദരമായിട്ടുള്ളത്, തേജസ്സുറ്റതായിട്ടുള്ള എന്തെങ്കിലും നമ്മൾ കാണാണെങ്കിൽ അതെന്താണ് പറയണത്? അത് ഭഗവാന്റെ തേജസ്സിന്റെ ഒരു കണികയിൽ നിന്ന് ഉത്ഭവിച്ചതാണെന്ന്. അതോടെ എന്തുണ്ട്? ഭഗവാന്റെ തേജസ്സിന്റെ ഒരു ഡ്രോപ്പ് അതിലുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം എന്ന് പറയാണ്. അപ്പൊ ഏത് ലോകത്തിലായാലും, ഭൗതിക ലോകത്തായാലും ആത്മീയ ലോകത്തായാലും എവിടെയായാലും എന്താണ് തേജസ്സുറ്റതായിട്ടുള്ള, ഭയങ്കര സുന്ദരമായിട്ടുള്ളത്, ഐശ്വര്യപൂർണമായിട്ടുള്ളത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ എന്താണ്? ഭഗവാന്റെ ഒരു ആവിഷ്കാരണമാണ്. ഭഗവാന്റെ ഒരു ഡ്രോപ്പ്, എന്താ പറയാ, തേജസ്സിന്റെ ഒരു ഡ്രോപ്പ് അതിലുണ്ടാവും. അത്രയും അത് ഭഗവാന്റെ പ്രാതിനിധ്യം വഹിക്കുന്നതാണെന്ന് നമ്മള് മനസ്സിലാക്കുക. അഥവാ ബഹുനൈതേന കിം ജ്ഞാതേന തവാർജുന വിഷ്ടപ്യാഹമിദം കൃഷ്ണമേകാംശേനാസ്ഥിതോ ജഗത്. അല്ലെങ്കിൽ അർജുന, ഇനിയും വിശദമായി ഇതെല്ലാം പറഞ്ഞിട്ട് എന്തു വേണം? എന്റെ ഒരു ചെറിയ അംശം മാത്രമാണ് ഈ മഹാപ്രപഞ്ചത്തിൽ വ്യാപിച്ച് അതിനെ നിലനിർത്തുന്നത്. അപ്പൊ അർജുനനോട് പറയാണ്, അർജുന, ഇനിയും ഇതിനെ കുറിച്ച് വിശദമായിട്ട് അറിഞ്ഞിട്ട് എന്ത് വേണം? കാരണം ഭഗവാന്റെ ഒരു ചെറിയ അംശം മാത്രമാണ് ഈ മഹാപ്രപഞ്ചത്തിൽ വ്യാപിച്ച് അതിനെ നിലനിർത്തുന്നത് എന്ന് പറയാണ്. അപ്പൊ ഭഗവാന്റെ വിഭൂതികളെ കുറിച്ചാണ് അർജുനൻ ഇവിടെ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ അതിന്റെ ഒരു ചെറിയൊരു ഭാഗം മാത്രമാണ് ഇപ്പൊ അർജുനന് പറഞ്ഞു കൊടുത്തത്. ഇനിയും വിസ്തരിച്ചു പറയാനാണെങ്കിൽ ഇനിയും കുറെ ഉണ്ട്. പക്ഷെ ഭഗവാൻ അതില് പ്രധാനപ്പെട്ടത് എന്ന് പറഞ്ഞു കാര്യങ്ങൾ മാത്രമാണ് അർജുനനൂടെ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോ എല്ലാതും എന്താണ്? ഭഗവാന്റെ തന്നെ പ്രതിനിധിയാണ്. ഇപ്പൊ സൂര്യന്റെ പ്രകാശം എല്ലാതും ഭഗവാനിൽ നിന്നാണ് വരുന്നത്. ഭഗവാന്റെ ഒരു അംശം മാത്രമാണ് ഈ പ്രപഞ്ചത്തിൽ നിലനിർത്തി പോരുന്നതെന്ന് പറയാണ്. അപ്പൊ ഇത്രയും ഭഗവാൻ എന്താണ്? സർവ്വവ്യാപിയാണ് ഭഗവാൻ. കൃഷ്ണന്റെ മഹാവിഭൂതിയിൽ നിന്നാണ് സൂര്യനെ പോലും ഉഗ്ര തേജസ് ലഭിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഒരു അംശം കൊണ്ടാണ് പ്രപഞ്ചം നിലനിന്ന് പോരുന്നത്. അപ്പൊ ഭഗവാന്റെ അംശം കൊണ്ട്, ചെറിയൊരു അംശം കൊണ്ടാണ് ഈ പ്രപഞ്ചം തന്നെ നിലനിൽക്കുന്നത്. സൂര്യന് പോലും ഉഗ്ര തേജസ് ലഭിക്കുന്നത് എവിടെ നിന്നാണ്?
ഭഗവാനിൽ നിന്നാണ്, ഭഗവാന്റെ വിഭൂതിയിൽ നിന്നാണ് ലഭിക്കുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അവസാനിപ്പിച്ചു അധ്യായം. ഹരേ കൃഷ്ണ. ബോറടിച്ചോ? ഇത് സിമ്പിൾ ആയ ഒരു അധ്യായമല്ലേ മാതാജി, അപ്പൊ കുഴപ്പമില്ല. കുഴപ്പമില്ല അല്ലെ? പറഞ്ഞൊന്നുമില്ല. എന്നാലും എനിക്ക് ആരെങ്കിലും ഉറങ്ങുന്നായിരുന്നു, രാവിലെ എണിക്കുന്നവരല്ല എല്ലാവരും. അങ്ങനെ ഹരേ കൃഷ്ണ വഞ്ചകൽപത രൂപേശ കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്ത കോടി വൈഷ്ണവൃന്ദി കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരുദേവ് കി ജയ്, നിതായ് ഗൗരപ്രമാനന്ദേ ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻസ് നോക്കാം അല്ലെ, എളുപ്പം തീരുമല്ലോ ഇത്. ക്വസ്റ്റ്യൻ ഇല്ല. ശ്രീല പ്രഭുപാദയുടെ പ്രധാനപ്പെട്ട സംഭാവന എന്താണ്? പുസ്തകങ്ങൾ അദ്ദേഹത്തിന്റെ. പുസ്തകങ്ങൾ അല്ലെ. ഭക്തി സാധനയ്ക്ക് മാറ്റുകൂട്ടുന്നത് എപ്പോഴാണ്? ഭക്തന്മാരുടെ ഒപ്പം ഇരുന്നാണ് ഭഗവത് ചരിത്രങ്ങൾ കേൾക്കാൻ. അങ്ങനെ ചെയ്യുമ്പോൾ ഭക്തി സാധനയ്ക്ക് മാറ്റും. ശ്ലോകം കൂടെ എത്രാമത്തെ ശ്ലോകമാണെന്നൂടെ പറഞ്ഞു നോക്കാൻ പറ്റിയില്ലായിരുന്നു. കൃഷ്ണന്റെ മഹത്വം മനസ്സിലാകുമ്പോ ഒന്നാമത്തെ തന്നെയല്ലേ? അതിൽ കിട്ടുന്നില്ലല്ലോ ആൻസർ. അങ്ങനെ ഒരു മിനിറ്റ്. ഒന്നാമത്തെ ശ്ലോകം തന്നെയാണ്. ഒന്നാമത്തെ രണ്ടാമത്തെ പാരഗ്രാഫിൽ പറയുന്നുണ്ട് ഭക്തന്മാരോടൊപ്പം ഇരുന്ന് പറയുന്നത് കേൾക്കാൻ, അങ്ങനെ ചെയ്യുമ്പോൾ ഭക്തി സാധനയ്ക്ക് മാറ്റുകൂട്ടുന്നു. രണ്ടാമത്തെ പാരഗ്രാഫിൽ പറയുന്നുണ്ട്. ഒന്നാമത്തെ ശ്ലോകത്തില് രണ്ടാമത്തെ പാരഗ്രാഫില് കണ്ടോ? സെൻട്രായിട്ട് ഒന്നാമത്തെ കിട്ടിയോ? ഹരേ കൃഷ്ണ. മനസ്സിലായില്ലേ അത് അതിന്റെ ആൻസർ? അത് മനസ്സിലായില്ല ഇല്ല, ഒന്നുകൂടെ പറയാമോ അതൊന്ന്? അതായത് ഒന്നാമത്തെ ശ്ലോകത്തില് രണ്ടാമത്തെ പാരഗ്രാഫിൽ കൊടുത്തിട്ടുണ്ട് ഭക്തന്മാരോടൊപ്പം ഇരുന്ന് വേണം ഭഗവത് ചരിതങ്ങൾ കേൾക്കാൻ, അങ്ങനെ ചെയ്യുമ്പോൾ ഭക്തി സാധനയ്ക്ക് മാറ്റുകൂട്ടുന്നു. ഭക്തി സാധനയ്ക്ക് മാറ്റുകൂട്ടുന്നത് എപ്പോഴാണ്? ഭഗവാന്റെ സത്കഥകള് കേൾക്കുക. അത് എങ്ങനെയായാലും വേണം, ഭക്തന്മാരോടൊപ്പം ഇരുന്ന് വേണം കേൾക്കാനായിട്ട്. അപ്പൊ നമുക്ക് ഭക്തി സാധനയ്ക്ക് മാറ്റുകൂട്ടുന്നു. കിട്ടിയോ? കിട്ടി. ഇനി അടുത്ത ക്വസ്റ്റ്യൻ. 4 കുമാരന്മാർ ആരൊക്കെയാണ്? സനകൻ, സനൽകുമാരൻ, സനകൻ, സനാതന, സനന്ത, സനൽകുമാരന്മാര് 4 പേര്. അടുത്തത് ബുദ്ധിയോഗം എന്നാൽ എന്താണ്? കൃഷ്ണാവബോധത്തോടെ ചെയ്യുന്ന പ്രവർത്തനമാണ്. കൃഷ്ണാവബോധത്തോടെ ചെയ്യുന്ന പ്രവർത്തനങ്ങളാണ് ബുദ്ധിയോഗം എന്ന് പറയുന്നത്. കൃഷ്ണാവബോധം, ബുദ്ധിയുള്ളവരെ കൃഷ്ണാവബോധം പ്രവർത്തിക്കുള്ളൂ അല്ലെ. അപ്പൊ അത്ര ആലോചിച്ചാൽ മതി. ബുദ്ധിയോഗം എന്ന് വെച്ചാൽ എന്താണ്? കൃഷ്ണാവബോധത്തോടുകൂടി ചെയ്യുന്നത്. വിഭൂതി എന്ന് വെച്ചാൽ എന്താണ് അർത്ഥാക്കുന്നത്? എല്ലാ ആവിഷ്കാരങ്ങളെയും നിയന്ത്രിച്ചു പോരുന്ന തന്റെ വൈഭവങ്ങളെയാണ് വിഭൂതി എന്ന് ഉദ്ദേശിക്കുന്നത്. ഭഗവാന്റെ വിഭൂതികൾ. വിഭൂതി എന്ന് വെച്ചാല് ഒന്ന് മനസ്സിലാക്കാനായിട്ട്, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ രീതിയിൽ ഫസ്റ്റ് നമ്മൾ പറഞ്ഞില്ല, അങ്ങനെ പറഞ്ഞാലും മതി. ഇങ്ങനെ എഴുതണമെങ്കിൽ ഇങ്ങനെ എഴുതാം കേട്ടോ. നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഗ്രഹിക്കാൻ ഗ്രഹിക്കാൻ നിറഞ്ഞു നിൽക്കുന്ന ഭഗവാന്റെ പ്രതിനിധികൾ, ഭഗവാന്റെ പ്രാതിനിധ്യം വഹിക്കുന്നതാണ് എന്ത്? വിഭൂതികൾ എന്ന് പറയുന്നത്. പിന്നെ ഒരു പ്രാവശ്യം കൂടെ. അത് മനസ്സിലായില്ല. നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഗ്രഹിക്കാൻ സാധിക്കാവുന്ന വിധത്തിൽ